ഈ സംഘടനയുടെ ആദർശപരവും സംഘടനാപരവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന അതിൻ്റെ പ്രതിനിധികളായ ഞങ്ങൾക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഊഹിച്ചുകൊണ്ട് എഴുതിവിട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്നിച്ചു വരുന്നതിനിടയിൽ ഒരനൈക്യമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന അത്തരം കള്ളവാർത്തകൾ മെനയുന്നതും നമ്മുടെ നേതാക്കന്മാർ വല്ല വേദികളിലും ചെല്ലുന്നത് ഒപ്പിയെടുത്ത ക്യാമറ കണ്ണ് ആ ക്യാമറ കണ്ണ് വേറെ ചില അടിക്കുറിപ്പുകൾ കൊടുത്തുകൊണ്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരെ തമ്മിൽ അടിപ്പിക്കാമെന്ന വ്യാമോഹം മാത്രമാണ് എന്നാണ് ഈ പ്രസ്ഥാനത്തെ ചെറുതായി കണ്ടുകൊണ്ട് ഇതിന്റെ പ്രവർത്തകന്മാരുടെ മാനസികമായ ഇണക്കവും ഐക്യവും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരോട് വളരെ വളരെ വിനയത്തിന്റെ ഭാഷയിൽ നമുക്ക് അറിയിക്കുവാനുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. മനുഷ്യൻ ഒരേ മാതാപിതാക്കളുടെ മക്കളായിരുന്നു. അവർക്ക് മക്കളും പേരക്കിടാങ്ങളുമായി കുടുംബങ്ങളും സമൂഹങ്ങളും സമുദായങ്ങളും ജാതിയും വിവിധ വിഭാഗങ്ങളും അങ്ങനെ ഭൂമിയിൽ പരന്നു കിടന്നതാണ്. ഈ മനുഷ്യർക്കിടയിൽ ഒരേകീഭാവമുണ്ട്. ഒരേ മാതാപിതാക്കളുടെ മക്കൾ എന്ന പോലെ മനുഷ്യരാണ്. അവരുടെ ബുദ്ധിയും അവരുടെ രക്തവും അവരുടെ മനസ്സും അവരെ ഒരാകാശത്തിന് കീഴിൽ ഒരു ഭൂമിയിൽ വൈരുദ്ധ്യമല്ല വൈവിധ്യങ്ങളോടെ അവരിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ച സൃഷ്ടാവിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ആളുകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ നിങ്ങൾ ഏക സമുദായമാണ്, നിങ്ങളുടെ സൃഷ്ടാവും രക്ഷിതാവും ഒരുവനായ അള്ളാഹുവാണ്, അവനെ നിങ്ങൾ ആരാധിക്കുക, ഒരൊറ്റ സമുദായമായി ജീവിക്കുക, നമ്മളോടുള്ള ആഹ്വാനമാണത്. അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഫൈൻ തനാസഅതും ഫീ ഷൈ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. ഏതൊരു കാര്യത്തിലും പ്രമാണമുണ്ട്, രേഖയുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടും. മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അവരുടെ അടിസ്ഥാന പ്രമാണം വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ്. ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അതിലേക്ക് മടങ്ങുകയാണ്. അതാണ് നമ്മുടെ തത്വം, ഇതാണ് നമ്മുടെ ഐക്യത്തിന്റെ രഹസ്യം. അതല്ലാതെ സ്ഥാനമാനങ്ങളല്ല. അതേപോലെ തന്നെ ഇന്നും ചിലർ ഇന്നതാണ് ഇന്നവർക്ക്, ഇന്നതാണ് ഇന്നവർക്ക് എന്നൊക്കെ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. വേണ്ട, അതൊന്നും തന്നെ ഞങ്ങളെ സ്വാധീനിക്കില്ല. ഞങ്ങളിവിടെ എടുത്ത തീരുമാനം മനസ്സുകൾ കൈമാറിക്കൊണ്ടുള്ള തീരുമാനമാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് വികാരഭരിതരാകുന്ന ആളുകളല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചപ്പോൾ സ്ഥാനമാനങ്ങളോ സ്ഥാപനങ്ങളോ അധികാര സ്ഥാനങ്ങളോ പ്രശ്നമല്ല. പറഞ്ഞുവല്ല ഞാൻ, ആദർശ ചർച്ചയ്ക്ക് 11 മാസമാണെങ്കിൽ സംഘടനാ കാര്യങ്ങളിൽ 11 ദിവസമാണ് ഞങ്ങൾക്ക് എടുക്കേണ്ടി വന്നത് എന്ന്. വേറെ ഒരു മാസ്മരിക ശക്തിയും ഇതിന്റെ പിന്നിലില്ല. പുറത്തുള്ളൊരു ശക്തിയും ഇതിനിടപെട്ടിട്ടില്ല. ആരും ഇതിന് ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഇതിന്റെ പ്രവർത്തകന്മാർ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ച, എന്റെ മുമ്പിൽ തടിച്ചുകൂടിയ ഈ ജനസാഗരത്തിന്റെ മനസ്സിൽ നിന്ന് പ്രപഞ്ച സൃഷ്ടാവിന്റെ നേരെ ഉയർന്ന പ്രാർത്ഥന, ഈ പ്രസ്ഥാനത്തിന്റെ അഭ്യുദയകം ായ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മതേതരവാദികളും അതേപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും സന്തോഷിക്കുന്ന അതിമഹത്തായ ഒരു കർമ്മ നിർവഹണത്തിന് പ്രപഞ്ച സൃഷ്ടാവിന്റെ അനുഗ്രഹം കൂടി ആയപ്പോൾ ഇതാ ഇന്ന് ഈ കാണുന്ന വിധത്തിൽ ഇറങ്ങി, നാം ഗോഥയിൽ ഇറങ്ങി, നാളെ മുതൽക്ക് നമുക്ക് പ്രവർത്തിക്കുവാനുള്ള രൂപരേഖ സംയുക്ത കൗൺസിൽ അംഗീകരിച്ചു. ആ രൂപരേഖയനുസരിച്ചാണ് ഇനി നമ്മുടെ പ്രവർത്തനം. നിങ്ങള്, ഞങ്ങള്, അവര്, ഇവര് എങ്ങനെ രണ്ടില്ല, ഇനി ഇന്ന് മുതൽ ഒന്നാണ്, നാം ഒന്നാണ്, നാം ഒന്നിച്ചൊന്നായി ഈ ആദർശത്തിന് വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കും. പ്രാർത്ഥിക്കുക.
റബ്ബിന്റെ അടുക്കൽ വിനയാന്വിതരായി അവന്റെ മുമ്പിൽ നമിക്കുക, അവങ്കലേക്ക് കൈകൾ ഉയർത്തുക. വന്നുപോയ ചെയ്തു പോയ മുൻകാലങ്ങളിലെ തെറ്റുകൾ ഉണ്ടെങ്കിൽ, കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ പശ്ചാത്തപിക്കുക. മനസ്സിൽ വല്ലതുമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയന മുഹമ്മദ് വഅല ആലിഹി വസഹബി അജ്മാഇൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അബ്ദുറഹ്മാൻ സലഫി അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. മുജാഹിദ് ഐക്യമഹാസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാന്യനായ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അവരെ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവം ക്ഷണിക്കുന്നു. ആദരണീയനായ ശ്രീ TP അബ്ദുള്ള കോയ മദനി, ഡോക്ടർ ഹുസൈൻ മടവൂർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നാം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് ഐക്യ സമ്മേളനം എന്നത് ദേശീയ ശ്രദ്ധ ആർജിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. കേരള നദുവത്തൂൽ മുജാഹിദീൻ ഈ ലയന സമ്മേളനത്തിൽ ക്ഷണിച്ചതിൻ്റെ സംഘാടകന്മാരോട് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. നേരത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേരേണ്ടതായിരുന്നുവെങ്കിലും സംഘാടകന്മാർ ക്ഷണിച്ച സന്ദർഭത്തിൽ തന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എത്താൻ കഴിയൂ എന്നുള്ള കാര്യം ഞാൻ അറിയിച്ചിരുന്നു. 9 മണിവരെ ഏത് സമയത്ത് വന്നാലും സ്വാഗതം എന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ തന്നെ എനിക്ക് സംശയമായിരുന്നു 9 മണിക്കൊക്കെ ആൾ നിൽക്കുമോ എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ ഐക്യ സമ്മേളനം നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഈ കടപ്പുറത്ത് നടക്കുന്നത് എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വിഘടിച്ച് നിന്നവർ ഒന്നിച്ചു ചേരുമ്പോൾ അത് സഹോദരർ തമ്മിലൊരു പോരല്ല, സൗഹൃദത്തിൻ്റെ കലങ്ങിമറിയലായിരുന്നു എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷമാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് KNM എന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനമാണിത്. കേരള നവോത്ഥാനത്തിൻ്റെ സുവർണകാലം 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കവുമാണ്. എന്നാൽ അതിനു മുമ്പും കേരളത്തിൽ പലയിടത്തും സാമുദായിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. മലബാർ പ്രദേശത്ത് മക്തിത്തങ്ങളും ചാരിലകത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജിയുമൊക്കെ ചരിത്ര പുരുഷന്മാരായി മാറിയത് ഇത്തരം പ്രവർത്തനത്തിൽ കൂടിയാണ്. തിരുവിതാംകൂർ ഭാഗത്ത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയും മറ്റും നടത്തിയ പ്രവർത്തനങ്ങൾ ഇവിടെ നേരത്തെ സംസാരിച്ചവരെല്ലാം എടുത്തു പറഞ്ഞ കാര്യമായിരിക്കുമെന്നതുകൊണ്ട് അതൊന്നും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കേരളീയ നവോത്ഥാന പ്രക്രിയയിൽ ഇസ്ലാം മതത്തിൽ പ്രവർത്തിച്ചവർ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ആർക്കും വിസ്മരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഈ നവോത്ഥാന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ മുസ്ലിം സമുദായം ഇന്ന് സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും മുന്നിലെത്താൻ കഴിഞ്ഞത് ഇത്തരം നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഇന്ന് ധാരാളം സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വളർന്നു വന്നത് ഈ നവോത്ഥാന പ്രക്രിയയുടെ നേട്ടമാണ്.
ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം പഠിക്കാൻ 1964 നിയോഗിച്ച കുമാരപ്പിള്ള കമ്മീഷൻ അന്ന് പഠനം നടത്തുന്ന കാലത്ത് കേരളത്തിലെ സാക്ഷരത 46.8% അന്ന് മുസ്ലിം സാക്ഷരത കേവലം ഇത്തരം നവോത്ഥാന പ്രവർത്തനങ്ങൾ വഴി ആർജിച്ച നേട്ടമാണ് എന്നുള്ള വസ്തുത നാം ഈ സന്ദർഭത്തിൽ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് ഇന്ന് വളരെ സങ്കീർണമായ ഒരു ചരിത്ര ഘട്ടത്തിൽ കൂടിയാണ് ഇസ്ലാമിക ലോകം കടന്നുപോകുന്നത് ഒരു വശത്ത് മതത്തിന്റെ മുഖം ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ശക്തിപ്പെടുന്നുണ്ട് മറുവശത്ത് ആധുനിക ലോകത്തെ ജീവിത സാഹചര്യങ്ങളുമായി ഇസ്ലാം മതവിശ്വാസികൾ പൊരുത്തപ്പെട്ടുകൊണ്ട് വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് പൊതുചരിത്രം സൃഷ്ടിക്കാൻ ലോകത്തെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികൾ ഇടപെടുകയും ചെയ്യുന്നുണ്ട് അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ പരിഷ്കരിച്ചുകൊണ്ടാണ് ഇസ്ലാം മതം കടന്നു വന്നത് തന്നെ ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമാധാനം എന്നുള്ളതാണ് സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്ന മതവിശ്വാസികളാണ് ഇസ്ലാം മതവിശ്വാസികൾ ഈ മതവിശ്വാസികളെയാണ് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് പ്രചരണം നടത്തുന്നത് എന്നത് വസ്തുതയാണ് നമ്മുടെ രാജ്യത്തും അത്തരം പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്ന് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം അവകാശം നൽകിയാൽ മതി അന്യമതവിഭാഗത്തിൽപ്പെട്ടവരെല്ലാം ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവരാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ശക്തിപ്പെട്ടു വരുന്നൊരു കാലഘട്ടമാണ് ഇത് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ഭരണഘടനയ്ക്കും നാം അംഗീകരിച്ചിരിക്കുന്ന ബഹുസ്വരതയ്ക്കും എതിരായിട്ടുള്ള വെല്ലുവിളികൾ രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം ഒരാൾക്ക് മതത്തിൽ വിശ്വസിക്കാതിരിക്കാം നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ തന്നെ ഈ രാഷ്ട്രത്തിൻ്റെ പേരെന്തായിരിക്കണം എന്ന് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന പേര് ചിലർ മുന്നോട്ട് വെച്ചു ഈ രാജ്യം ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ രാജ്യമായി ലോകത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയായിരുന്നു ഉദ്ദേശം ആ വാദഗതികളെ നിരാകരിച്ചുകൊണ്ടാണ് മതനിരപേക്ഷത സെക്യുലർ എന്ന ആശയം അംഗീകരിച്ചുകൊണ്ട് ഭാരതം ഇന്ത്യ എന്ന പേര് അംഗീകരിച്ചുകൊണ്ട് നാം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തുല്യ അവകാശം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഈ അവകാശത്തിന് നേരെ വെല്ലുവിളി ഉയരുന്നു എന്നുള്ളതാണ് സമീപകാലത്ത് നമ്മുടെ രാഷ്ട്രം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിപത്ത് എതിർശബ്ദങ്ങളെ അംഗീകരിക്കാത്ത ഒരു പുതിയ സ്ഥിതിവിശേഷം വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ത് ഭക്ഷണം കഴിക്കണം ഏത് വസ്ത്രം ധരിക്കണം എന്തെല്ലാം ഒരു കേന്ദ്രത്തിൽ വെച്ച് തീരുമാനിക്കപ്പെടുന്നു എന്ന അവസ്ഥ അത് നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല ഇവിടെ ഓരോരുത്തർക്കും ആ മതവിശ്വാസം വെച്ച് പുലർത്തി അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട് മതം പ്രചരിപ്പിക്കാം മതം മാറാം ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ് എന്നാൽ അത്തരത്തിലുള്ള പ്രബോധനങ്ങളെ പ്രവർത്തനങ്ങളെയും ഓരോരുത്തരുടെയും വിശ്വാസത്തിനനുസരിച്ച് നടത്തുന്ന ഇടപെടലുകളെയും അത് അംഗീകരിക്കുകയില്ല തങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ജീവിച്ചു കൊള്ളണം എന്ന ഫാസിസ്റ്റ് രീതിയിലുള്ള ചില ചിന്താഗതികൾ വളർത്തിയെടുക്കാൻ ഈ രാജ്യത്ത് ബോധപൂർവം ശ്രമിക്കുന്നുണ്ട് ഇത്തരം നീക്കങ്ങളെ എല്ലാ മതവിശ്വാസികളും ഒന്നിച്ചു നേരിടുകയാണ് വേണ്ടത് ഒരു മതവിശ്വാസത്തിനെതിരായിട്ട് നടക്കുന്ന കടന്നാക്രമണത്തെ എല്ലാ മതവിശ്വാസികളും ഒന്നിച്ചു നേരിടുന്നില്ലെങ്കിൽ ഈ കടന്നാക്രമണം നാളെ മറ്റുള്ളവർക്കെതിരായിട്ടും ഉയർന്നു വരും എന്നതാണ് വസ്തുത മതനിരപേക്ഷത എന്ന് പറയുന്നതിൻ്റെ അടിത്തറയിലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത് ജനാധിപത്യവും മതനിരപേക്ഷതയുമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് അത് നശിപ്പിക്കപ്പെട്ടാൽ ഈ രാജ്യം നിരവധി കഷ്ണങ്ങളായി വിഭജിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും ഇതിനനുസരിച്ചുകൊണ്ട് ഒരു ജീവിതക്രമം പടുത്തുയർത്താനാണ്
ഓരോ മതവിശ്വാസത്തിൽപ്പെട്ടവരും ഇവിടെ ശ്രമിക്കേണ്ടത്. എല്ലാ മതങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരു മതവും മറ്റൊരു മതത്തിൽപ്പെട്ടവനെ ആക്രമിക്കണമെന്നോ നശിപ്പിക്കണമെന്നോ ആഹ്വാനം ചെയ്യുന്നില്ല. എന്നാൽ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മതപരമായ ലഹളകൾ നടത്തുകയും ഭീകരപ്രവർത്തനത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവണതകളെ ശക്തമായി ചെറുത്തു തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചു നിൽക്കുമ്പോൾ സ്വീകരിക്കുന്ന നയങ്ങൾ ഇന്ന് തന്നെ സമൂഹത്തിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇന്ന് എഴുതിയിട്ടുള്ള രണ്ട് ലേഖനങ്ങൾ ടി പി അബ്ദുള്ളക്കോയ മദനിയുടെയും ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെയും ലേഖനങ്ങൾ ഞാൻ ശ്രദ്ധേയമായി ശ്രദ്ധിച്ച് വായിക്കുകയുണ്ടായി. ഈ രണ്ട് ലേഖനങ്ങളിലും പറഞ്ഞിട്ടുള്ള ആശയങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സഹായകമായ ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, മന്ത്രവാദം, കൂടോത്തരം, സ്ത്രീധനം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായി മനുഷ്യനെ ചിന്തിപ്പിക്കാൻ സഹായകമായ ശക്തമായ ഇടപെടലാണ് മുജാഹിദ് പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് ഇസ്ലാമിക വിശ്വാസികൾക്ക് മാത്രമല്ല കേരളത്തിലെ പൊതു നവോത്ഥാന മൂല്യങ്ങളെ മുന്നോട്ട് നയിക്കാൻ അത് സഹായകരമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു മത വിശ്വാസത്തിൽ പെട്ടു എന്നതുകൊണ്ട് അവർക്കെതിരായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിവേചനങ്ങൾ ഉണ്ടാകുന്നത് അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നൊരു കാര്യമല്ല. ഇപ്പം സമീപകാലത്ത് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ദേശീയ ഗാനം സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ വിധിയോടുകൂടി ദേശീയ ഗാനം ആലപിക്കുക എന്നത് രാജ്യസ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെതിരായിട്ട് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള നിയമങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതി സമീപ ദിവസങ്ങളിലുണ്ടായ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ദേശീയ ഗാനം എന്നുള്ളത് അടിച്ചേൽപ്പിക്കേണ്ടുന്നൊരു കാര്യമല്ല. ദേശീയ ബോധം അടിച്ചേൽപ്പിച്ചുണ്ടാക്കേണ്ടതല്ല. നമ്മുടെ ഭാരതീയനായ ഓരോരുത്തർക്കും സ്വയം ഉണ്ടാകേണ്ടതാണ് ദേശീയ ബോധം. അതിന് സഹായകമായ തരത്തിലുള്ള ഇടപെടലായിരിക്കണം ഉണ്ടാകേണ്ടത്. സുപ്രീം കോടതി സിനിമ ടാക്കീസുകളിൽ ദേശീയ ഗാനം ആലപിച്ചുകൊണ്ട് മാത്രമേ സിനിമ തുടങ്ങാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചു. എന്നാൽ സുപ്രീം കോടതിയിൽ നടപടികൾ ആരംഭിക്കുന്നത് ദേശീയ ഗാനം ആലപിച്ചുകൊണ്ടല്ല എന്ന വസ്തുത എത്രയാളുകൾക്കറിയാം. എന്നാൽ ഈ വിധി പ്രഖ്യാപിക്കുന്ന സുപ്രീം കോടതി എടുക്കേണ്ട തീരുമാനം എന്തായിരുന്നു? സുപ്രീം കോടതിയിലെ നടപടിക്രമങ്ങൾ ഇനി തുടങ്ങുമ്പോൾ ദേശീയ ഗാനം ആലപിച്ചുകൊണ്ടായിരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നില്ലേ സുപ്രീം കോടതി ഈ വിധി പ്രഖ്യാപിക്കേണ്ടത്? ഇതിൻ്റെ പേരിൽ രാജ്യത്തെ ഗവൺമെൻറ്റുകളെല്ലാം കോടതി വിധി നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എന്നതുകൊണ്ട് ഈ നിയമം നടപ്പാക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന സമീപനം പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഈ സമീപകാലത്തുണ്ടായ വിവാദങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന വിവാദങ്ങളാണ്. നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും ദേശസ്നേഹം ഉള്ളവരാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ സാധ്യമാകൂ എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചാൽ അത് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് ഈ സുപ്രീം കോടതി വിധി ദുരുപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണിത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കാനിടയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാരണം. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ഭരണകാലത്ത് ഈ സുപ്രീം കോടതി വിധിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്തൊരു ടാക്കീസിൽ കയറി ദേശീയ ഗാനം ആലപിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല എന്ന് പറഞ്ഞ് ചില യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയി കേസെടുത്ത സംഭവം ഈ കേരളത്തിൽ ഉണ്ടായി എന്ന വസ്തുത ഈ സന്ദർഭത്തിൽ നാം ഓർക്കണം. അപ്പം ഇത്തരം സംഭവങ്ങൾ സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ
ഒരു സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് സുപ്രീം കോടതി തന്നെ കൂടുതൽ വ്യക്തത ഈ കാര്യത്തിൽ വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് സിനിമ ടാക്കീസിൽ സിനിമ കാണാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഏതെല്ലാം തരം സിനിമകളാണ് ഇപ്പോൾ ടാക്കീസിൽ കളിക്കുന്നത്, എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ കാണാനും ആൾ പോകും. ആ സമയത്തും ദേശീയ ഗാനത്തിൻ്റെ പേരിൽ എഴുന്നേറ്റ് നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കുന്ന സ്ഥിതി വന്നാൽ ഇതൊക്കെ ഉണ്ടാകുന്ന പ്രതികരണം എന്താണ് എന്ന് കോടതി ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള വശങ്ങളെല്ലാം ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടായിരിക്കണം സുപ്രീം കോടതി ഇത് സംബന്ധിച്ചുള്ള സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടത്. ഈ സമീപകാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കൂടി ഇവിടെ വിശദമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ പ്രസംഗിച്ച എല്ലാവരുടെയും പ്രസംഗങ്ങൾ എനിക്ക് കേട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സമീപകാലത്ത് 124A എന്ന് പറഞ്ഞുകൊണ്ട് ദേശദ്രോഹ കുറ്റം ആരോപിച്ച് ഒരു വ്യക്തിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ദേശീയ ഗാനത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. അത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്ത സന്ദർഭത്തിൽ 124A ചേർത്താൽ, രാജ്യദ്രോഹ കുറ്റം ചേർത്താൽ, കോടതിയിൽ സമർപ്പിക്കപ്പെട്ടാൽ ആ വ്യക്തിക്ക് പിന്നീട് ജാമ്യം കിട്ടില്ല. 124A ചേർത്തുകൊണ്ട് ചാർജ് ചെയ്ത കേസ് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ജാമ്യം കൊടുക്കണം എന്ന് ഗവൺമെൻറ് ഇടപെടേണ്ടി വന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ വ്യക്തിക്ക് ജാമ്യം കൊടുത്തിരുന്നില്ല എങ്കിൽ, കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരുന്നു എങ്കിൽ ആ വ്യക്തി ജയിലിനകത്താകുമായിരുന്നു. ഇടതുപക്ഷ സർക്കാർ ഇത്തരത്തിൽ രാജ്യദ്രോഹ കുറ്റം ഇതുപോലുള്ള കേസുകളുടെ മേൽ ചുമത്താൻ പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ആ കേസിൽ ഉൾപ്പെട്ട വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ജാമ്യം കൊടുത്ത് വിട്ടെന്ന് സ്ഥിതിവിശേഷം ഉണ്ടായത്. മറ്റൊരാളുടെ പേരിൽ UAPA ചുമത്തി എന്നുള്ള പ്രശ്നം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴത്തെ LDF ഗവൺമെൻറ് കാലത്ത് ചാർജ് ചെയ്ത കേസല്ല. 2016 മാർച്ച് മാസത്തിലാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്നാണ് UAPA ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് കാണുന്നത്. ഇപ്പോൾ അയാളൊരു കേസിൻ്റെ ഭാഗമായിട്ട് പിടികൂടിയപ്പോൾ UAPA ചുമത്തി ഒരു കേസിൽപ്പെട്ട ആളാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടപ്പോൾ ആ വ്യക്തിയെ പേരിൽ UAPA ചുമത്തേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അയാളെ UAPA ചുമത്താൻ നടപടിയെടുക്കാൻ നിർദ്ദേശം കൊടുത്തത് ഇപ്പോഴത്തെ ഗവൺമെൻറ്റാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കണം. UAPA ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമാണ്. ആ ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമം രാജ്യത്ത് വ്യാപകമായി ദുരുപയോഗപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ UAPA ഭാഗമായിട്ട് ദുരുപയോഗത്തിന് വിധേയമായിരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാരാണ് എന്നത് വസ്തുതയാണ്. രണ്ടാമതായി ഇതിന് വിധേയമായിരിക്കുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. മുസ്ലിമുകളെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ് UAPA വഴി ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ഈ നിയമം ദുരുപയോഗപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നിരവധി കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രവർത്തകന്മാരുടെ പേരിൽ UAPA ചുമത്തി കേസെടുക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ കഴിഞ്ഞകാല സംഭവങ്ങളും ഈ സന്ദർഭത്തിൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം പ്രബോധനങ്ങൾ നടത്തിയതിൻ്റെ പേരിലോ എന്തെങ്കിലും തരത്തിലുള്ള പ്രവചനങ്ങൾ നടത്തിയതിൻ്റെ പേരിലോ ഒരാളുടെ പേരിലും UAPA ചുമത്താൻ പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഓരോ കേസുകളും പരിശോധിച്ചുകൊണ്ട് ഏതെങ്കിലും കേസിൽ തെറ്റായി UAPA ചുമത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കും. ഇത്തരത്തിലുള്ള നിയമങ്ങൾ അത് പ്രയോഗത്തിൽ വരുത്തുമ്പോൾ അത് ഉണ്ടാകുന്ന പ്രത്യാഘാതം ഇതിനകം രാജ്യം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. UAPA യുവത്തിയ കാലത്ത് അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് കൊണ്ടുവന്ന കാലത്ത് ലോക്സഭയിൽ ഇത് സംബന്ധിച്ച് വലിയ ചർച്ച നടന്നതാണ്. അന്ന് ആ നിയമം കൊണ്ടുവന്ന കാലത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആഭ്യന്തരമന്ത്രിമാരുടെ ഒരു യോഗം ചിദംബരം വിളിച്ചുകൂട്ടിയിരുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കാൻ അന്ന് എനിക്ക് അവസരമുണ്ടായി. ഞങ്ങളന്ന് ആ പ്രശ്നത്തിൽ അന്ന് പറഞ്ഞു, ഈ നിയമം ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും, ഇത് ഭാവിയിൽ ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. അന്ന് കേന്ദ്രമന്ത്രി ഞങ്ങളോട് പറഞ്ഞു, ആഭ്യന്തരമന്ത്രി പറഞ്ഞു, അങ്ങനൊരു സ്ഥിതിവിശേഷം വരികയാണെങ്കിൽ അന്ന് ഈ നിയമം നമുക്ക് റദ്ദാക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വ്യാപകമായി ഈ നിയമം ദുരുപയോഗപ്പെടുത്തുകയും ഇന്ന് ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ് കയ്യിൽ ഈ നിയമം കിട്ടിയതോടുകൂടി
ഇതൊരു മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായുള്ള കടന്നാക്രമണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആയുധമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കരുനിയമം എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ബഹുജന ഇടപെടൽ രാജ്യവ്യാപകമായി വളർത്തിയെടുക്കേണ്ടുന്ന ഒരു പുതിയ സാഹചര്യം ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, സമൂഹ മാറ്റത്തിന് വേണ്ടി ഉള്ള പോരാട്ടത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയും. വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്കുണ്ടെങ്കിലും അത്തരം പ്രശ്നങ്ങളെല്ലാം യോജിച്ച സമീപനമെടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷമുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളേതായാലും നിങ്ങളുടെ സംഘടനയുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. മതം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല, രാഷ്ട്രീയം മതത്തിലും ഇടപെടേണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന സംഘടനാപരമായ എന്ത് തീരുമാനമായാലും നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാം. നിങ്ങളുടെ ഒരു തീരുമാനത്തിനകത്തും ഇടപെട്ട് ആ തീരുമാനം മാറ്റാനോ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനോ ഞങ്ങൾ ഒരിക്കലും ഇടപെടുകയില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനിച്ച് ഈ കേരളത്തിലെ നവോത്ഥാന മാലിന്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി PV അൻവർ MLA അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനിയരായ അധ്യക്ഷവേദിയിലെ TP അബ്ദുള്ളക്കായ മദനി, അതുപോലെ തന്നെ ശ്രീ ഹുസൈൻ മടവൂർ, CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവരെ, അധ്യക്ഷവേദിയിലെ പണ്ഡിതന്മാരെ, ബഹുമാനിയരായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തിൻ്റെയും വലിയ പ്രതീക്ഷയുടെയും ഒരു സംഗമമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായി വേർപിരിഞ്ഞു നിന്നവർ ഇന്ന് ഈ സായം സന്ധ്യയിൽ ഇവിടെ ഒന്നിക്കുകയാണ്. ആ ഒന്നിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് ബഹുമാന്യരായ നേതാക്കൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഏതായിരുന്നാലും നമുക്കറിയാം, ഒരേ ആശയവും ഒരേ ആദർശവും ഒരേ ചിന്തയുമുള്ള ഒരു വലിയ പ്രസ്ഥാനം എന്തിനു വേണ്ടിയായിരുന്നു വേർപിരിഞ്ഞത് എന്ന് ഇപ്പോൾ ആലോചിച്ച് നോക്കിയാൽ ചിലപ്പോൾ സാധാരണക്കാരായ നമ്മൾക്ക് ഉത്തരം കിട്ടാൻ പ്രയാസമുണ്ടാകും. പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷേ ഈ മഹത്തായ സംഭവം ഡോക്ടർ ഹുസൈൻ മടവൂർ ഇവിടെ സൂചിപ്പിച്ച പോലെ 1400 വർഷത്തെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിൽ നിന്ന് വേർപിരിഞ്ഞ ആദർശത്തിന്റെ പേരിൽ വേർപിരിഞ്ഞവർ പിന്നീട് ഒന്നിച്ചതായി ചരിത്രത്തിൽ കാണുന്നില്ല എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. വാസ്തവമായിരിക്കാം. പക്ഷേ ഈ ഒന്നിച്ചു ചേരൽ നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു പാഠമാണ്. ആ പാഠമാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പ്രധാന കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം 14 വർഷക്കാലത്തെ നീണ്ട പ്രവർത്തനത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രമാത്രം പണം, ഇത്രമാത്രം സമയം സ്നേഹിച്ചും പരസ്പരം സഹായിച്ചും സഹകരിച്ചും നടന്നവർ എന്തുമാത്രം അകന്നു. അകലാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അടുക്കാനുള്ള സാഹചര്യം ഒരുങ്ങണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളാണ്. ഇന്ന് യോജിപ്പിന്റെ കാലമല്ല, വിയോജിപ്പിന്റെ കാലമാണ്. വിയോജിപ്പുണ്ടാക്കാൻ മിനിറ്റുകൾ സെക്കൻഡുകൾ മതി. ഒരു 5 മിനിറ്റ് നേരത്തെ പ്രസംഗത്തെ കൊണ്ട് ഒരു സമൂഹത്തെയോ ഒരു രാജ്യത്തെയോ ഒരു പാർട്ടിയെയോ ഒക്കെ വിഭജിക്കാൻ കഴിയും. പക്ഷേ ആയിരക്കണക്കിന് മണിക്കൂറുകൾ പ്രസംഗിച്ചാൽ അവരെ യോജിപ്പിക്കാൻ കഴിയുമോ എന്ന് പലപ്പോഴും നമുക്ക് സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്തായിരുന്നാലും ഇങ്ങനെ ഒരു യോജിപ്പ് ഇത് വളരെ അത്യന്താപേക്ഷിതമായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല ഇതിനെ ആളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് വിഭാഗത്തിലെയും പെട്ട നേതാക്കന്മാർക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടുണ്ടാവില്ല അതിനുവേണ്ടി ഒരു സമയം ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല കാരണം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മനസ്സ് ഇത് എന്നോ യോജിക്കണം ഒത്തൊരുമിച്ച് നീങ്ങണം ഒരു അടിസ്ഥാന പ്രശ്നങ്ങളുമില്ലാതെ എന്തിന് നമ്മൾ വേർപിരിഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്ന തോന്നൽ എത്രയോ ആളുകളുമായി ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളതാണ് അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ളത് ആരുടെയും പ്രേരണയില്ലാതെ ആരുടെയും നിർദ്ദേശങ്ങളില്ലാതെ ഇന്നിവിടെ ചുവന്നു ചേർന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അവരെത്രയോ കാലമായി അവരുടെ മനസ്സിൽ ഈ നമ്പരം ഈ വേദന കൊണ്ടു നടക്കുകയായിരുന്നു പക്ഷെ ഇന്നതിന് മാറ്റം വരികയാണ് അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നാളുകളിൽ ഇത് ഏറ്റെടുക്കുന്ന ഇതിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ച് ഭാരിച്ച ഉത്തരവാദിത്തമാണുള്ളത് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രാദേശിക തലങ്ങളിൽ ഗ്രാമങ്ങളിലേക്ക് വീടുകളിലേക്ക് ഒക്കെ വ്യാപിച്ചിരുന്ന കാലമാണ് ബാപ്പയും മകനും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ ഭർത്താവും ഭാര്യയും ആദർശത്തിന്റെ പേരിൽ മിണ്ടാത്ത അവസ്ഥ അയൽവാസിയും അയൽവാസിയും തമ്മിൽ മിണ്ടാത്ത അവസ്ഥകൾ ഇതൊക്കെ നമ്മൾ കണ്ടതാണ് അതിന്റെയൊക്കെ ബാക്കി പത്രങ്ങൾ ഇപ്പോഴും കുറച്ചൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാകും അതെല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നേതൃത്വം തന്നെ വിചാരിക്കണം വരാനിരിക്കുന്നത് ഏറ്റെടുക്കുന്ന നേതൃത്വം ഇന്ന് ടി പി അബ്ദുള്ളക്കായ മദനിയും അതുപോലെ തന്നെ ഹുസൈൻ മടവൂരുമൊക്കെ ഈ ദൗത്യം ഇതിന്റെ പുതിയ തലമുറയെ ഏൽപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ 14 വർഷം മുമ്പ് ഈ വിഭജനം നടക്കുമ്പോൾ ഒരുപക്ഷെ ഹുസൈൻ മടവൂർ ചെറുപ്പക്കാരനാണ് 14 വർഷങ്ങൾക്ക് മുമ്പുള്ള ഹുസൈൻ മടവൂരല്ല ഈ വേദിയിൽ ഇരിക്കുന്നത് 14 വർഷങ്ങൾ കൊണ്ടുണ്ടായ ഒരുപാട് മാറ്റങ്ങൾ മനുഷ്യർക്കുണ്ടായിട്ടുണ്ടാവും പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാവും ചിന്തകളിൽ പ്രവൃത്തികളിൽ അപ്പൊ ഇനി ഇത് ഏറ്റെടുക്കുന്ന അടുത്ത തലമുറ അവരെ സംബന്ധിച്ച് ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ് ഈ സമൂഹത്തെ നന്മയിൽ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തി ഈ നാടിനും രാജ്യത്തിനും സമൂഹത്തിനും ഒക്കെ ഗുണകരമാകുന്ന നല്ല മുസൽമാനും നല്ല ഇന്ത്യൻ പൗരന്മാരുമായി വളർത്തേണ്ട ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഈ നേതൃത്വം ഏറ്റെടുക്കുന്നത് അതുകൊണ്ട് അവരിൽ നിന്നുണ്ടാകുന്ന ഓരോ പ്രതികരണങ്ങളും വരാനിരിക്കുന്ന തലമുറയിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അവർക്ക് ആത്മസംയമനമുണ്ടാകണം നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ന് നമ്മൾ തീർത്തും അരക്ഷിതാവസ്ഥയിലാണ് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കുമുണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയിൽ നമ്മൾ സുരക്ഷിതരല്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മനസാക്ഷി നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനനുഗുണമാകുന്ന ഒട്ടനവധി സംഭവ വികാസങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് നമ്മൾ നേടിയെടുത്ത നമ്മുടെ മഹാൻ കാരണവന്മാർ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് നേടിയെടുത്ത ഒരു രാജ്യ സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യത്തിലൂടെ നമ്മൾ അനുഭവിക്കുന്ന ഭരണഘടനയ്ക്ക് നമുക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയും ലംഘിക്കപ്പെടുകയും ചെയ്യുന്ന വലിയൊരു പ്രതിസന്ധിയിൽ നമ്മൾ നിലനിൽക്കുകയാണ് ഇവിടെ ശ്രീ എം എം അക്ബറിന്റെ കാര്യം മുൻ പ്രാസംഗന്മാർ സൂചിപ്പിക്കുകയുണ്ടായി സംസ്ഥാന ഗവൺമെന്റിന്റെ നയം എന്താണെന്ന് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി ഇവിടെ പറയുകയുണ്ടായി RSS ചായവുള്ള ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എം എം അക്ബർ രാജ്യദ്രോഹിയാണെന്നൊരു കടലാസിൽ എഴുതിവിട്ടാൽ ആ എം എം അക്ബറിനെ രാജ്യദ്രോഹിയാണ് എന്ന് സീലടിക്കുന്ന ഗവൺമെന്റ് അല്ല ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ഒരുമിക്കുകയാണ് പോലീസിനെ സംബന്ധിച്ച് ഒട്ടനവധി പ്രശ്നങ്ങൾ എക്കാലത്തും ഉണ്ടാകുന്നതാണ് മുൻകാല ഗവൺമെന്റുകളുടെ ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ഇതൊരു രാഷ്ട്രീയ വേദിയല്ല ഈ നല്ലൊരു വേദിയെ അലങ്കോലപ്പെടുത്താനും അലോസരപ്പെടുത്താനും ആഗ്രഹിക്കാത്തത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല ഏത് കാലഘട്ടത്തിലും ചില പോലീസ് ഓഫീസർമാർ ഇത്തരത്തിലെ തീരുമാനങ്ങൾ എടുക്കാറുണ്ട് അതിന്റെ പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട് ബഹുമാനപ്പെട്ട എം പി എം ഐ ഷാനവാസ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായ എത്തിങ്കാനയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചതാണ് ഇനിയും എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയില്ല പക്ഷേ ഈ സമുദായത്തെയും മുസ്ലിം സമുദായത്തെയും ഒറ്റ തിരിഞ്ഞ് രാഷ്ട്രീയ ഭീകരവാദികളെന്നും
ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെന്ന മുദ്രകുത്താൻ ശ്രമം നടത്തിയപ്പോൾ കേരളത്തിന്റെ അസംബ്ലിയിൽ രണ്ടാമത് ചേർന്ന അസംബ്ലിയിൽ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ഒറ്റ തിരിഞ്ഞുള്ള പ്രവർത്തനത്തിന്റെ പേരിൽ ഒരു സമുദായത്തെ മുഴുവൻ വർഗീയവാദികളും രാഷ്ട്രവിരുദ്ധരുമായി പ്രഖ്യാപിക്കുന്ന നിലപാട് ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിനില്ലെന്ന് പറഞ്ഞു അത് ഈ രാജ്യത്തെ രാജ്യം ഭരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കുള്ള മെസ്സേജ് ആയിരുന്നു പക്ഷേ ആ മെസ്സേജിന് കടക വിരുദ്ധമായി ആ സന്ദേശത്തിന് കടക വിരുദ്ധമായി നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട് ആ സംഭവങ്ങളെ വസ്തുനിഷ്ഠമായി അന്വേഷിക്കാനും അതിൽ വല്ല രാഷ്ട്രീയ ഗൂഢാലോചനകളുമുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനും ത്രാണിയും താക്കീതും നൽകാനും അതിന് ത്രാണിയുള്ള ഒരു ഭരണാധികാരിയും ഭരണവും ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് നമ്മൾ സുരക്ഷിതരാണ് എന്ന് പരിപൂർണമായും വിശ്വസിക്കുന്നവരാണ് ഞാൻ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും നടക്കുന്ന ഒട്ടനവധി പ്രയാസങ്ങൾ പ്രതിസന്ധികളുണ്ട് ഇത് നമുക്ക് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്തത് സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിലുള്ളത് എല്ലാം ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ് നമ്മളെ സംബന്ധിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ച് നമ്മൾ ശാന്തിയുടെ മതമാണ് നമ്മുടെ സമാധാനത്തിന്റെ മതമാണ് നമ്മുടെ സ്നേഹത്തിന്റെ മതമാണ് നമ്മൾ സൗഹാർദ്ദത്തിന്റെ മതമാണ് നമ്മുടെ ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ മതസൗഹാർദ്ദമാണ് ഒരു അന്യ മതസ്ഥാപനങ്ങൾക്ക് നേരെ നെറ്റിച്ചുളിച്ച് നോക്കുന്നത് പോലും അനിസ്ലാമികമാണ് എന്ന് പഠിപ്പിച്ച മതം സ്വന്തം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ മുസൽമാൻ അല്ല എന്ന് പഠിപ്പിച്ച മതം അയൽവാസിയുടെ സ്വത്തും ജീവനും സംരക്ഷിക്കപ്പെടാത്തോടത്തോളം കാലം നീ മൂമിനാകില്ല എന്ന് പഠിപ്പിച്ച മതം ആ മതമാണ് ഇസ്ലാം ആ സന്ദേശമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നമുക്ക് എത്തിക്കാനുള്ളത് അതുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ യോജിപ്പ് ഈ നാടിനും നമ്മുടെ സമുദായത്തിനും ഈ മഹത്തായ ഇന്ത്യ രാജ്യത്തിനും തന്നെ വലിയ ഗുണങ്ങൾ ചെയ്യുന്ന ഒരു യോജിപ്പായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ഇതിന്റെ ആളുകളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂടിച്ചേരൽ അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പി വി അൻവർ എം എൽ എ അവർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു സഹോദരങ്ങളെ ഈ ഐക്യമഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനായി നമ്മുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ കെ ജെ യു സെക്രട്ടറി എം മുഹമ്മദ് മദനിയും സലാഹുദ്ദീൻ മദനി എ അസ്കർ അലി ഹനീഫ് കായക്കൊടി അബ്ദുൽ ലത്തീഫ് കരിമ്പുലാക്കൽ അഹമ്മദ് അനസ് മൗലവി അഡ്വക്കേറ്റ് മായംകുട്ടി മേത്ര തുടങ്ങി നമ്മുടെ പണ്ഡിത നേതാക്കന്മാർ പ്രഭാഷകന്മാർ എല്ലാം വേദിയിലുണ്ട് അതിനു മുമ്പായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ഫസൽ ഗഫൂർ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ബഹുമാനപ്പെട്ട ശ്രീ ടി പി അബ്ദുൽ ഖയ്യം മദനി പ്രിയങ്കരനായ ശ്രീ ഹുസൈൻ മടവൂർ അതിലും പ്രിയങ്കരനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ മുജാഹിദ് പ്രവർത്തകരെ സുഹൃത്തുക്കളെ അസ്സലാമു അലൈക്കും നമസ്കാരം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ രണ്ട് ചിന്താധാരകൾ ചിന്താപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം കുറച്ചു കാലത്തേക്ക് വേർപിരിഞ്ഞു അവരൊന്നായിരിക്കുകയാണ് അതിലേറ്റവും അധികം സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ പല വേദികളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് പലരും അത് മനസ്സിലാക്കിയിട്ടില്ല മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയും മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ ആവേശം കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് അപ്പോൾ ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃപ്രസ്ഥാനം ഒന്നാവുന്നതിന് തുല്യമായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു അതേമാതിരി തന്നെ ശ്രീ കോടിയേരി ഇവിടെ സ്റ്റേജിലുണ്ട് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ശരിയത്ത് പ്രശ്നം ഇപ്പോൾ നരേന്ദ്രമോദി എടുത്തിട്ടപ്പോൾ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമാണ് ഇത്തവണ എടുത്തിട്ടുള്ളത് അതായത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഓരോരോ മതത്തിലും ഇന്ത്യയിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും അനാചാരങ്ങളൊക്കെ ഉണ്ടെന്നും അതൊക്കെ അതാത് മതത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അതിനെതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ടതാണെന്നും രാഷ്ട്രീയക്കാർ അതിൽ ഇടപെടേണ്ടതായിട്ടില്ല എന്നും അതേസമയം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് നൽകാമെന്നുള്ള തീരുമാനം എനിക്ക് പറയാൻ വലിയ അഭിമാനമുണ്ട് ശ്രീ എസ് ആർ പിയും ശ്രീ ബേബിയും ശ്രീ കോടിയേരിയും ഞങ്ങളൊക്കെ ചർച്ച ചെയ്ത ഈ വിഷയത്തെ പറ്റി എന്നുള്ളത് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ് അതേമാതിരി തന്നെ കോൺഗ്രസ് പാർട്ടി ഇന്ന് വളരെ ദുർബലമായിട്ടുള്ള ഒരു സാഹചര്യത്തെ നേരിടുമ്പോഴും അത് ഇന്ത്യൻ സെക്യുലാരിസത്തിന് വേണ്ടിയിട്ടും യൂണിഫോം സെൽ കോഡിന് വേണ്ടിയിട്ടൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളതും അഭിനന്ദന അർഹമാണ്
രണ്ട് സെക്കുലർ ആയിട്ടുള്ള രണ്ട് വിഭാഗങ്ങളും അജഞ്ചിതമായിട്ട് നിലകൊള്ളുന്നു നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ പിളർപ്പിനെ പറ്റിയിട്ട്, അതിനെ പറ്റിയിട്ട് പണ്ട് പറഞ്ഞിട്ടുള്ള ചെറിയ വാക്ക് ഞാൻ പറയാം. അതായത് പിളർപ്പുകളൊക്കെ ഉണ്ടാവും. പിളരാത്ത ഏത് സംഘടനയാണ് ഉള്ളത് ഈ ലോകത്ത്? ലോകത്ത് ഒരു സംഘടനയും ഇല്ല പിളരാത്തത്. ഞാൻ ശ്രീ കോടിയേരി ഇരിക്കുമ്പോ പറയണം, എന്റെ ഓർമ്മ ശരിയാണ്, 1957 കമ്പൈൻഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് അന്ന് കോൺഗ്രസിനെക്കാട്ടും കുറവാണ് അല്ലേ? 57 കോൺഗ്രസിനെക്കാട്ടും കുറവാണ്. ഇന്ന് പിളർന്നിട്ട് പോലും രണ്ട് ഒന്നായാൽ പോയി ഒന്നാവാതെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വോട്ട് അതേമാതിരി തന്നെ നിലനിൽക്കുന്നു. അതേമാതിരി തന്നെ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല എത്ര വട്ടം പിളർന്നു നമുക്കറിയാം. ആവടി സോഷ്യലിസ്റ്റിന്റെ പേരിൽ സിൻഡിക്കേറ്റും ഇൻഡിക്കേറ്റും തമ്മിലുള്ള പിളർപ്പ്, എമർജൻസിക്ക് ശേഷമുള്ള പിളർപ്പ്, ഇന്നുള്ള പ്രശ്നങ്ങൾ, ആ പാർട്ടിയും നിലനിൽക്കും. ഇതെല്ലാം വേരുകളുള്ള പാർട്ടികളാണ്. അത് നിലനിൽക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിമുകളുടെ ആവശ്യമാണ്. ഈ തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ, സെക്കുലർ പ്രസ്ഥാനങ്ങൾ നിലനിന്ന് പോകേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യമാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വിപ്ലവം, അതായത് എപ്പോഴും പണ്ടൊരു ചൊല്ലുണ്ട്, വിപ്ലവത്തിന്റെ സന്തതികൾ വിപ്ലവത്തെ വിഴുങ്ങുന്നു. പക്ഷേ പ്രശ്നം എന്താണ്? കോൺഗ്രസ് വളർന്നാലും കോൺഗ്രസ് ഇന്ത്യക്ക് നൽകിയിട്ടുള്ള സെക്കുലർ ആദർശം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നാലും അത് നൽകിയിട്ടുള്ള സോഷ്യലിസ്റ്റ് ആദർശങ്ങൾ, അത് നിലനിൽക്കുന്ന മാതിരി തന്നെ മുജാഹിദ് പ്രസ്ഥാനം വളർന്നത് കൊണ്ട് ഇവിടെ സലഫിസം തകർന്നിട്ടില്ല. അതാണ് അതിലെ മുദ്രാവാക്യം. ഒരു അനക്കവും പറ്റിയിട്ടില്ല. രണ്ട് സംഘടനകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിരിക്കും. എന്നാലും അതിന് കണക്ക് ഞാൻ പറയാം. എന്തിനാണ് ഈ സലഫി പ്രസ്ഥാനം ഉണ്ടായത്? ഇവിടുത്തെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ അനാചാരങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവിടെ സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തിന് വേണ്ടിയിട്ട്, അതൊക്കെ മുറ പോലെ നടന്നിട്ടുണ്ട് ഈ 14 കൊല്ലം കൊണ്ട്. അതൊന്നും പുറകോട്ട് പോയിട്ടില്ല. ഇന്ന് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ മുഴുവൻ മുസ്ലിം സ്ത്രീകളാണ്. PSC എടുത്ത് നോക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ MES സ്ഥാപനങ്ങൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിറയെ സ്ത്രീകളാണ്. യഥാർത്ഥത്തിൽ പുരുഷന്മാർക്ക് റിസർവേഷൻ കൊടുക്കേണ്ട ഒരു ഗതികേട്ടിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സത്യം. അതെല്ലാ വിഭാഗത്തിൽ പെട്ടത് ആ കൂട്ടത്തിൽ മുസ്ലിം സ്ത്രീകളുടെ കാര്യമാണ്. ഏതൊരു വലിയ പോസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് മുസ്ലിം സ്ത്രീകളെ കാണാം. അതേമാതിരി അനാചാരങ്ങൾ വളരെ കുറഞ്ഞിരിക്കുകയാണ് സർ. നമ്മൾ വടക്കേ ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അനാചാരം ഉണ്ടോ? പിന്നെ ചില എന്റെ ഒക്കെ മാത്ര ആൾക്കാരുണ്ട്. ഞാനൊരിക്കൽ അജ്മീർ ഷെരീഫിൽ പോയി, അപ്പൊ കുറെ സുന്നികൾ എന്നെ കണ്ടോട്ടെ, അല്ലോ ഗഫൂർ സാഹിബ് നമ്മളെ കൂടെ ഇടുന്നു. അല്ല, ഞാൻ പറഞ്ഞ ഷിർക്ക് എന്താണെന്നൊന്ന് കണ്ടുപഠിക്കാൻ വേണ്ടി ഞാൻ വന്നാണ് അവിടെ. മനസ്സിലായില്ലേ? ഹാജി അലിയിൽ ഹിന്ദു സ്ത്രീകൾ പോണേനെ ഞാൻ അനുകൂലിക്കുന്നു. മനസ്സിലായില്ലേ? കാരണം എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അവര് പോവേ പോവാതിരിക്കേ. മനസ്സിലായില്ലേ? ഞാനും അവിടെ പോയി കുറച്ച് കവാലിപ്പാട്ടൊക്കെ പാടിപ്പോരും, അത്രേ ഉള്ളൂ. ഹാജി അലി പോകുന്നു, പാട്ട് പാടുന്നു, എനിക്ക് പാട്ടിലെ താല്പര്യമുള്ളു. അതോടൊപ്പം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറ്റി പലരൊക്കെ പരാമർശിച്ചു, അതോടെ ഞാൻ പ്രസംഗം നിർത്തുകയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറ്റി പരാമർശിച്ചു സർ. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു മുങ്ങിക്കപ്പലിൽ താനൂർ കടപ്പുറത്ത് വന്ന നാവികനായിട്ടുള്ള വക്കം അബ്ദുൽ ഖാദറിന് ആൾക്കാർ മറന്നു. അദ്ദേഹത്തിന്റെ ഒരു സ്മരണക്കായിട്ട് MES വലിയൊരു താനൂർ കടപ്പുറത്ത് വലിയൊരു മെമ്മോറിയൽ പണിതിട്ടുണ്ട്. അത് MES വെക്കാൻ വേണ്ടിയിട്ടില്ല, അത് രാജ്യത്തിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ശ്രീ കോടിയേരി ഇടപെട്ട് മുഖ്യമന്ത്രിയെ കൊണ്ട്, അത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് അതിന് തറക്കല്ലിട്ടത്. അപ്പോ ആ കാരണം നമ്മുടെ കൂട്ടത്തിൽ വളരെ കുറച്ച് വിപ്ലവകാരികൾ ഉള്ളൂ എന്നാ പറയപ്പെടുന്നു. വിപ്ലവകാരികളുടെ എണ്ണം കുറവാണ്. ഷാനവാസ് ഖാൻ, അഷ്റഫുള്ള ഖാൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ ആ കൂട്ടത്തിൽ വക്കം അബ്ദുൽ ഖാദർ. ആ വക്കം അബ്ദുൽ ഖാദർ ഇവിടെ ഈ മെമ്മോറിയൽ നമ്മളിവിടെ പണിതിട്ടുള്ളത് നമ്മുടെ ദേശസ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതീകമായി മാറണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവസാനമായി ഒരു വാക്കുകൂടെ പറയാണ്, ആ വാക്ക് സർ തെറ്റിദ്ധരിക്കരുത്. ഈ സലഫി എന്ന് കേൾക്കുമ്പോൾ, മുജാഹിദ് എന്ന് കേൾക്കുമ്പോൾ ഒരു തീവ്രവാദിയാണെന്ന് എന്നോട് TV പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശ്രീ TP അബ്ദുള്ള കോയമ്മ എനിക്ക് ഒരിക്കൽ ഒരു ഇന്ത്യ ടുഡേയുടെ ഒരു ഇത് കൊടുത്തയച്ചു, ഓർമ്മ ഉണ്ടല്ലോ. അതായത് ഇന്ത്യൻ മുജാഹിദീന്റെ കേരള ശാഖയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ, ഇന്ത്യ ടുഡേയിലാണ് എഴുതിയിരിക്കുന്നത്. ആ അത്രത്തോളം കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് മുസ്ലിമുകളെല്ലാം തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മളും നമ്മുടെ നാക്ക് സൂക്ഷിക്കണം. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം വാട്സപ്പിലും ഫേസ്ബുക്കിലും, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒഴിവാക്കിയിട്ട് പണ്ഡിതന്മാരുടെ അടുത്ത് വരിക, അവരോട് അഭിപ്രായം പറയാം, TP അടുത്തൊക്കെ വരാലോ, എന്തും സംസാരിക്കാലോ. അല്ലെ, നമ്മുടെ മജീദ് സലാഹി സാഹിബ് ഉണ്ടല്ലോ ഇവിടെ, അദ്ദേഹത്തിനെ കാണാലോ. ഞങ്ങളൊക്കെ അവിടെ വന്നിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. അല്ലാതെ മതപരമായ കാര്യങ്ങളിൽ ചാടിക്കേറിയിട്ട് ഇന്റർനെറ്റ് പ്രേമം, ഇന്റർനെറ്റിൽ മതം പഠിക്കുക അത് വേണ്ട. നിങ്ങൾ മതപഠന ശാലകളുണ്ട്, അവിടെ പോവുക, അവിടെ പഠിക്കുക, പണ്ഡിതന്മാരിൽ നിന്ന് പഠിക്കുക.
ഒരു വാക്ക് നേരത്തെ പറഞ്ഞു ചേകന്നൂർ മൗലയെ പറ്റിയിട്ടും നമ്മുടെ നമ്മുടെ എന്താണെന്ന് വെച്ചാൽ മറ്റേ സി എ നാമത മൗലയെ പറ്റിയിട്ടും അവർ എന്നെയും കുറച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് കുരുത്തക്കേടൊക്കെ എനിക്കുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഫസൽ ഗഫൂർ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി എം മുഹമ്മദ് മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. الحمد لله الذي انعم علينا وهدانا الى دين الاسلام والصلاه والسلام على رسوله الانام وعلى اله واصحابه اجمعين اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل بدعه ضلاله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ബഹുവന്നിരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, ഉമറാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരീ സഹോദരന്മാരെ, അതിഥികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹീതമായ ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം, അതിനനുസരിച്ച് നമ്മുടെ ഇടയിലുള്ള ചില സുഹൃത്തുക്കളുടെ പ്രവർത്തനവും ഫലവത്തായി നമുക്കൊന്നായി പോകാൻ കഴിഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ കാലത്തെ ദുഃഖം സന്തോഷമായി മാറുന്ന ഈ വലിയ വലിയ അസുലഭമായ ഒരവസരമാണ് ഈ ഐക്യ കൂടലിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഒഴിച്ചുകൂടാത്ത കടമയാണ്. നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും കൂടുതൽ ഐക്യപ്പെടുകയും നമ്മുടെ സഹോദരങ്ങളെ നമ്മിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്ന രൂപത്തിലാക്കണം. അള്ളാഹുവിനോട് ഏറെ നന്ദിയും കടപ്പാടും നാം കാണിക്കണം. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത് അങ്ങനെയാണ്, ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കൂട്ടിത്തരും. വിട്ടുവീഴ്ചയും സ്നേഹവും അള്ളാഹുവിനോടുള്ള കടപ്പാടും നിർവഹിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നമുക്ക് അധികരിപ്പിച്ചു തരും. നമ്മോടൊപ്പം അവനുണ്ടാകും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം സുനിശ്ചിതമായിരിക്കും. പക്ഷെ ഖുർആൻ മതിയാക്കിയില്ല അവിടെ. വലയിൻ കഫർത്തും ഇന്നാദാബീന ശദീദ്, അല്ല ധിക്കാരമാണ്, നിഷേധമാണ് നിങ്ങളിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം എന്റെ ശിക്ഷ ഭയാനകമാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് നമുക്കുള്ള കടപ്പാടുകൾ നിർവഹിക്കാത്തതിൻ്റെ പേരിൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മുടെ മുന്നിലുണ്ടായിട്ട് അതനുസരിച്ച് ജീവിക്കുകയും അതിലേക്ക് ദൈവത്തെ നടക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ നാം വീഴ്ച വരുത്തിയാൽ തീർച്ചയായും അള്ളാഹു തആല നമ്മെ ശിക്ഷിക്കും. എന്തുകൊണ്ടെന്നാൽ ഇക്കാര്യം നിർവഹിക്കുന്നതിന് യഥാർത്ഥത്തിൽ ഇവിടെ മുജാഹിദുകൾ മാത്രമേ ഉള്ളൂ. വിനയത്തോടുകൂടി, അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടി അള്ളാഹുവിന് നന്ദി ചെയ്തുകൊണ്ട് നാം ശ്രമിച്ചുകൊണ്ടിരിക്കണം. മുസ്ലിം പേരിൽ അറിയപ്പെടുന്ന ആയിരക്കണക്കിനുള്ള ജനങ്ങൾ തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കാത്തവരാണ്. അവർക്ക് ഇക്കാര്യം എത്തിച്ചു കൊടുക്കാൻ നാം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് കൃത്യമായി ദൃഢവിശ്വാസം ഉൾക്കൊള്ളുകയും അവനെ തവക്കുലാക്കുകയും ചെയ്തുകൊണ്ട് നാം കൃത്യമായും പ്രവർത്തന രംഗത്തിറങ്ങണം. സഹോദരന്മാരെ, സഹോദരികളെ, നേതാക്കളെ, നാം കടന്നു പോകുന്ന കാലഘട്ടങ്ങളെ പറ്റി നാം ഓർക്കണം. കടുത്ത പരീക്ഷണങ്ങളാണ് മുസ്ലിമീങ്ങൾക്കുള്ളത്. ഇത്തരം ഘട്ടങ്ങളിൽ
മുസ്ലിംകൾ പഠിപ്പിക്കപ്പെട്ടത്, അവരുടെ നേതാക്കൾ മാതൃകയാക്കി തന്നത് അള്ളാഹുവിങ്കിലേക്കുള്ള കൂടുതലുള്ള സാമീപ്യമാണ്, അള്ളാഹുവിനോട് സങ്കടം പറയലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമുക്ക് ഇക്കൊല്ലം മഴ കിട്ടിയിട്ടില്ല, വർഷകാലം എന്നൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. കുറച്ച് തണുപ്പും പുഴയിലെ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ഇപ്പൊ തിരക്കടില്ല. ഒരു വേനൽ വരാൻ പോകുന്നു, നമ്മുടെ സ്ഥിതി എന്താണ്, എങ്ങനെ ഇത് പരിഹരിക്കും? ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നൂഹ് നബി അലൈഹിസ്സലാം ആ ജനതയോട് പറഞ്ഞ വാക്കുകളാണ് നാം ഓർക്കേണ്ടത്. ഞാൻ പറഞ്ഞു പടച്ചവനെ അവരോട്, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം നടക്കുക. ഇന്നഹു കാന ഗഫാറ, അവൻ ഏറ്റവും അധികം പൊറുക്കുന്നവനാണ്. പൊറുക്കുന്ന അള്ളാഹുവിനോട് അങ്ങേയറ്റം താഴ്മ കാണിച്ച് അവങ്കിലേക്ക് അടുക്കുകയാണ് നാം ഒന്നാമതായി ചെയ്യേണ്ടത്. അതിനുവേണ്ടി സമയം കാണണം. നാം നമ്മുടെ പാതിരാ സമയത്തുള്ള പ്രാർത്ഥനകൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാകണം. നമുക്കെതിരെ ശക്തമായി അപകടങ്ങൾ തലക്ക് മുകളിൽ നിൽക്കുകയാണ്. അത് നീക്കിക്കളയാൻ നമ്മക്കൊണ്ട് കഴിയില്ല. സൃഷ്ടാവായ പടച്ചവനോട് മാത്രമേ, അള്ളാഹു തആലക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ആ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് മഴ കിട്ടാൻ നാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഖുർആൻ അതല്ലേ പറഞ്ഞത്, ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, യുർസിലു സമാഅ അലൈക്കും മിദ്റാറ, വയുംദിദുക്കും ബിഅംബാലിൻ വബനീന, വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. അവർക്ക് സന്താനങ്ങൾ നൽകും, സമ്പത്ത് നൽകും, പുഴകളിൽ വെള്ളമുണ്ടാകും, മറ്റ് സൗകര്യങ്ങളൊക്കെ അള്ളാഹു തആല നൽകും. എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ ചെയ്യണം, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നട്ടപ്പാതിരക്ക് എല്ലാവരും കിടന്നിറങ്ങുന്ന നേരത്ത് എഴുന്നേൽക്കണം നാം. കാരണം ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ മുഖമുദ്രയായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാളെ വിശേഷിപ്പിച്ചത് പരിശുദ്ധ ഖുർആൻ. നട്ടപ്പാതിരക്ക് അർദ്ധരാത്രി പുലരാ നേരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിട്ടാണ്. തതജാഫ ജുനൂബുഹും അനിൽ മവാജിഇ യദഉന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഇത് വെറുതെ പറഞ്ഞതല്ല. മുസ്ലിമീങ്ങളായ നമ്മുടെ ജീവിതത്തിൽ, സത്യവിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ്. പകലന്തിയോളം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു നാം, കണക്കിലേറെ അധ്വാനിക്കുന്നു നാം, കണക്കിനേരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു നാം. നമ്മുടെ യഥാർത്ഥ ഭാവിക്ക് വേണ്ടി അല്പസമയം, ഒരു അരമണിക്കൂർ രാത്രി ആശ്വാസത്തോടെ സമാധാനത്തോടെ ഒന്നുണർന്ന് റബ്ബേ ഞങ്ങൾ നോക്കണേ എന്ന് പറയാൻ നമുക്ക് നേരമില്ല. നാം ക്ഷീണിതരാണ്, നാം ഉറങ്ങിപ്പോകുന്നു, നമുക്ക് സുബഹിനെ ഉണരാൻ കഴിയുന്നില്ല. ഈ അവസ്ഥയായാൽ എവിടെയാണ് കൂട്ടരെ രക്ഷപ്പെടാൻ കഴിയുക? അപ്പോഴാണ് നാം ആലോചിക്കേണ്ടത്. തീർച്ചയായും ഇമാം ഷാഫി പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നത്, ഇവിടെ വളരെയധികം കഷ്ടപ്പെട്ട് രാത്രിയൊക്കെ അള്ളാഹുവിനെ ഭയപ്പെട്ട് സുജൂദ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന വൃദ്ധന്മാരും അതുപോലെ തന്നെ നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങളും ഇല്ലായിരുന്നു എങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് അദ്ദേഹം ഒരു വരി കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്അഉ അള്ളാഹുവിന് പാതിരാക്കഴുന്നേറ്റ് വിഷമമുണ്ടെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധന്മാരില്ലായിരുന്നുവെങ്കിൽ, ഉമ്മമാരില്ലാത്ത സാധുക്കളായ കുട്ടികൾക്ക്, മുലകുടി പ്രായത്തിലുള്ള കുട്ടികൾ, കഷ്ടപ്പെടുന്ന മക്കളുമില്ലായിരുന്നുവെങ്കിൽ, അവിടെയും ഇവിടെയും നോക്കാനാളില്ലാതെ മേഞ്ഞു നടന്നു നിന്ന മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ, വേദനിപ്പിക്കുന്ന ശിക്ഷ അല്ലാഹു തആല നിങ്ങൾക്ക് തകലിൽ ഒഴിക്കുമായിരുന്നു എന്നാണ് ഇമാം ഷാഫി ഒരിക്കൽ പറഞ്ഞത്. ഇത് ഹദീസിന്റെ പൊരുളല്ലേ?
ഖുർആനിന്റെ ഭാഷയല്ലേ, നിങ്ങൾ നോർത്ത് നോക്കൂ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലൗലൽ ബഹായിമു ലം യുംതറു, മൃഗങ്ങളില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് മഴ തീരെ കിട്ടുകയില്ലായിരുന്നു എന്ന്. നമ്മുടെ പ്രയാസങ്ങൾക്ക് വിശ്വാസപരമായ അടിത്തറ നൽകുകയും അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. രാത്രി സമയങ്ങളിലുള്ള പ്രാർത്ഥന നാം സൂക്ഷിക്കണം, അത് കൊണ്ടു നടക്കണം. അപ്രാർത്ഥനയിലാണ് റസൂലുള്ള ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. ഏതാണ് സത്യമെന്ന് ബോധ്യപ്പെടുത്തരണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചത് അപ്പോഴാണ്. ജിബ്രീലിന്റെ, മീക്കായിലിന്റെ, ഇസ്രാഫീലിന്റെ റബ്ബേ, വൈബറിയുന്ന റബ്ബേ, ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബേ, നിന്റെ ദാസന്മാരുടെ ഇടയിൽ അഭിപ്രായനൈക്യമുള്ള കാര്യങ്ങളിൽ നീ വിധി കൽപ്പിക്കുന്നുവല്ലോ എന്ന അർത്ഥമുള്ള അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായില വഇസ്രാഫീല ഫാത്തിറ സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശഹാദ അൻത തഹകുമു ബൈന ഇബാദിക ഫീമാ കാനു ഫീഹി യഖ്തലിഫൂൻ. അവർ ഭിന്നിച്ച കാര്യത്തിൽ പടച്ചവനെ, അത്യുന്നതനായ നാഥ, നീയാണ് വിധി കൽപ്പിക്കുക. ഇഹ്ദിനി ലിൽ ഹഖ് ബിഇദ്നിക ലിമുഖ്തലിഫ ഫീഹി ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൽ മുസ്തഖീം. അതിനാൽ സത്യമേതാണോ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിൽ ഉൾക്കൊള്ളാൻ എനിക്ക് വഴി കാണിക്കണേ, എന്നെ അതിൽ ചേർത്തി തരണേ നമ്പുരാനെ. നീയാണല്ലോ സത്യത്തിന്റെ വഴിയിൽ ആൾ കൊണ്ടുപോകുന്നത് എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അസറഫ് ഖുൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കി തന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ വിനയവും അതുപോലെ തന്നെ പ്രാർത്ഥനയും എന്നും ഉണ്ടായിരിക്കുകയും ഈ തൗഹീദ് പ്രബോധന രംഗത്ത് നാം മാത്രമേ ഉള്ളൂ എന്ന ബോധം നമുക്കുണ്ടാവുകയും അതിന് വേണ്ടി നാം നിരന്തരമായി അടുത്ത നമ്മുടെ പരിപാടിയിലൂടെ മുന്നോട്ട് നീങ്ങുകയും ചെയ്യണം. ഇത് കേൾക്കാത്ത, മനസ്സിലാക്കാത്ത ഒരു സ്ത്രീയോ പുരുഷനോ ഏറ്റവും ചുരുങ്ങിയ കേരളത്തിലെങ്കിലും ഇല്ലാതിരിക്കത്തക്ക വണ്ണം നമുക്ക് തൗഹീദുമായി മുന്നോട്ട് പോവുകയും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജനങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന് മുന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. ഒമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅയിലല്ലാഹി ഫഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എന്താണ് അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം. ഏറ്റവും നല്ല വചനം പറഞ്ഞ ആളാര്? അള്ളാഹുവിലേക്ക് ക്ഷണിച്ചവനാണ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവനാണ്, ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചവനാണ്. ആ പ്രഖ്യാപനത്തിലൂടെ ഈ ഐക്യം പൊന്നുപോലെ സൂക്ഷിച്ചുകൊണ്ട് ഒരനാവശ്യ വർത്തമാനം കൊണ്ട് മറ്റൊരാൾക്ക് വേദനയുണ്ടാക്കുകയോ അകരുകയോ ചെയ്യാത്ത രൂപത്തിലുള്ള ബോധപൂർവമുള്ള നീക്കങ്ങളും പ്രാർത്ഥനാ സ്വഭാവവും സൽ സ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ പുലർത്തുക. അള്ളാഹു നമ്മെ സഹായിക്കും, അവൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ഉന്നതന്മാരായ നേതാക്കന്മാർ, പേര് പറഞ്ഞവരും പറയാത്തവരുമായി പലരും നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയി. അവരോടൊപ്പം അള്ളാഹു തആല സ്വർഗത്തിൽ പ്രവേശിക്കാനും സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും റഹ്മാനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ പ്രയാസകരമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ധാരാളം സഹോദരീ സഹോദരന്മാരുണ്ട്. അള്ളാഹു ഈ നല്ല സദസ്സിന്റെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അവർക്കൊക്കെ ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക്കാന്ത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക്കാന്ത തവ്വാബുർ റഹീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. സമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനു വേണ്ടി അബ്ദുൽ ഹമീദ് മദീനിയെ ആദരപൂർവ്വം ക്ഷണിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അശ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് പ്രവർത്തകരെ, നമ്മൾ ഈ പ്രസ്ഥാനം ആരംഭിച്ചത് തന്നെ ഐക്യസംഘം എന്ന പേരിലാണ്. നമുക്കറിയാം 1922 ഐക്യസംഘം എന്ന പേരിലാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കുക, അവർക്കിടയിൽ സ്നേഹബന്ധം സ്ഥാപിക്കുക, അങ്ങനെ സ്ഥാപിച്ച് ഐക്യത്തിലും പരസ്പര വിശ്വാസത്തിലും സ്നേഹത്തിലും
അടിയുറച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ മാത്രമേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ ആദർശം വളർത്തിയെടുക്കാൻ സാധിക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വ്യക്തമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാതൃക പിൻപറ്റാൻ എപ്പോഴും നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ദൗത്യം വിജയത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെന്ന ആദ്യമായി ചെയ്തത് എന്താണ്? ആഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനൽ മുഹാജിരീന വൽ അൻസാർ, അതുവരെ ശത്രുതയിൽ കഴിഞ്ഞിരുന്ന ആളുകളെ അവരെ ഐക്യത്തിൽ ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. ഐക്യത്തിലും സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലും കഴിയുന്ന ഒരു വിഭാഗത്തിൽ കൂടി മാത്രമേ ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ സാധിക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ആ നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തനം ആരംഭിച്ചത്. ഇത് തന്നെയാണ് നമുക്കും ഇവിടെ ചെയ്യാനുള്ളത്. വളരെ ഐക്യത്തിലും സ്നേഹത്തിലും നാം ഏർപ്പെടുകയും ആ ഐക്യത്തിനും സ്നേഹത്തിനും നമ്മൾ മാതൃകയായി തീരുകയും ചെയ്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും അതിന് അതിൻ്റെതായ വളരെ വ്യക്തമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ വളരെ ഒരു ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളമായി ഈ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അതിൻ്റെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരിക്കൽ ഉമ്ര ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇന്നമാ തൻഖുദു ഉറൽ ഇസ്ലാമി ഉറുവതൻ ഉറുവതൻ ഇദാ നസഅ ഫിൽ ഇസ്ലാമി മല്ലം യാരിഫിൽ ജാഹിലിയ. ജാഹിലിയ കാലത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആളുകളിൽ ഇസ്ലാമിക വിശ്വാസങ്ങൾ അല്പാൽപമായി അത് നശിക്കാൻ തുടങ്ങും. ആ ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് ബഹുമാനപൂർവമായ ഇസ്ലാമിക വിശ്വാസങ്ങളെ തൗഹീദിനെ നാം ഉയർത്തിപ്പിടിക്കുകയും നെഞ്ചിലേറ്റി നടക്കുകയും ചെയ്യണമെങ്കിൽ നമുക്ക് അതിനോട് അതിനെ അർഹിക്കുന്ന മഹത്വം നൽകണമെങ്കിൽ ജാഹിലിയ കാലം എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴേ ഇസ്ലാമിക തൗഹീദിന്റെ ആ മഹത്വം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ വിശ്വാസത്തെ വീണ്ടും പിന്നോക്കം കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ നമുക്ക് ഇവിടെ വളരെ ശക്തമായി തന്നെ കാണാൻ കഴിയുന്നു. അത് ജിന്നിലേക്കായാലും പിശാച് സേവയിലേക്കായാലും അത് മറ്റ് മരിച്ചവരോടുള്ള പ്രാർത്ഥനയിലായാലും അതെല്ലാം ആ ശിർക്കിലേക്കുള്ള തിരിച്ചുപോക്കാണ് അതെല്ലാം കാണിക്കുന്നത്. അവരോട് ഉമർ ഖത്താബിന്റെ ഒരു വാക്ക് കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, അറാക്കും തർജിഉന ഇലൽ ഉസ്സ, നിങ്ങൾ ഉസ്സയിലേക്ക് തിരിച്ചു പോകുന്നതായി ഞാൻ കാണുന്നു എന്ന് ഒരിക്കൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. ഏതാണ് ഈ സന്ദർഭം? ഹുദൈബിയ സന്ധിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് ബൈഅത്ത് ചെയ്തത്. അത് ഖുർആൻ വിശേഷിപ്പിച്ചൊരു വൃക്ഷമാണ്. ഉമർ ഖത്താബിന്റെ കാലത്ത് ഉമർ ഖത്താബും മറ്റ് സഹാബികളുമായി പോകുമ്പോൾ ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പലരും നമസ്കരിക്കാൻ തുടങ്ങി. അതെന്താണ് എന്ന് ഉമർ ഖത്താബ് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു, അതല്ല അമീറുൽ മുഅ്മിനീൻ, നമ്മളൊക്കെ ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചല്ലേ റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്തത്, ജീവൻ ബലിയർപ്പിക്കാൻ നമ്മൾ ബൈഅത്ത് ചെയ്തത്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി ആ ഓർമ്മ പുതുക്കാൻ വേണ്ടി ബർക്കത്തിന് വേണ്ടി രണ്ടരക്കാലത്ത് നമസ്കരിച്ചതാണ്, വേറെ ഒന്നുമല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഉമർ ഖത്താബ് അവരോട് പറഞ്ഞത്, അറാക്കും തർജഊന ഇലൽ ഉസ്സ, നിങ്ങൾ ഉസ്സയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതായി ഞാൻ കാണുന്നു. അത് അവസാനം ഇത് ശിർക്കിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹം ആ വൃക്ഷം മുറിച്ചു കളയാൻ ഉത്തരവിടുകയാണ് ചെയ്തത്. മുറിച്ചു കളയുക മാത്രമല്ല അതിന്റെ വേരുകൾ പോലും പിഴുതെടുത്ത് കളയാൻ ഉത്തരവിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വമൻ ആദയിൽ അറാക്കും ഇലൽ ഉസ്സ, നിങ്ങൾ ഉസ്സയിലേക്ക് തിരിച്ചു പോകുന്നത് ഞാൻ കാണുന്നു. വമൻ ആദയില മിസ്ലിഹ ഫാദ്രിബുഹു ബിസ്സൈഫ്, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇനി ആരെങ്കിലും ചെയ്താൽ അവന്റെ തല ഞാൻ വെട്ടിയെടുക്കുന്നതാണ് എന്ന് വളരെ ശക്തമായ താക്കീതാണ് അത്തരക്കാർക്ക് ചെയ്തത്. ഇവിടെ എന്താണ് ചെയ്തത്? ഒരു വൃക്ഷത്തിന്റെ ചോട്ടിൽ പോയി രണ്ടരക്കാലത്ത് നമസ്കരിച്ചു എന്നുള്ളതാണ്. കാരണം അത് ഭാവിയിൽ അത് ശിർക്കിലേക്ക് എത്തിച്ചേരും. അല്ലാഹു നമ്മോട് പറഞ്ഞത്, വല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംന് വഹും മുഹ്തദൂൻ. വല്ലദീന ആമനു, വിശ്വസിച്ചവർ, വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ, അവരുടെ വിശ്വാസം ശിർക്കുമായി കലർത്താത്തവർ, അവർക്കാണ് നിർഭയത്വമുള്ളവർ,
അവരാണ് സന്മാർഗികൾ എന്നാണ്. അപ്പൊ നമ്മുടെ വിശ്വാസത്തെ ശിർക്കുമായി കലരാൻ നമ്മൾ അനുവദിക്കരുത്. അതിന്റെ കാവൽക്കാരായി മാറണം ഓരോ മുജാഹിദ് പ്രവർത്തകനും. ഇവിടെ ധാരാളമായി ശിർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വിശ്വാസികളോടാണ് പറഞ്ഞത്, വല്ലദീന ആമനു, വിശ്വസിച്ചവരോടാണ് പറഞ്ഞത്, അവരുടെ ഈമാൻ ശിർക്കുമായി കലരാത്തവർക്കാണ് നിർഭയത്വമുള്ളവർ. അപ്പോ വിശ്വസിച്ചവർ തന്നെ അവരുടെ വിശ്വാസത്തെ ശിർക്കുമായി കലർത്തിക്കൊണ്ടാണ് ഇവിടെ മുന്നോട്ട് നീങ്ങുന്നത്. അതിന് തടയിടാൻ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിക്കണം. അതിന്റെ ആരംഭം മുതൽ തന്നെ വളരെയധികം സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടയാളമാണ് ഇപ്പോ എന്റെ മുന്നിലിരിക്കുന്ന ഈ ജനസാഗരം കാണുമ്പോൾ അതിന്റെ ഫലമായിട്ടാണ് നമ്മളെല്ലാം തൗഹീദിലൂടെ വളർന്ന് ഈ നിലയിലെത്തിയത്. അത് കൂടുതൽ ശക്തമായി പ്രചരിപ്പിക്കാൻ ഐക്യത്തിലും പരസ്പര സ്നേഹത്തിലും തോളോട് തോൾ ഒത്തൊരുമിയിരുന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ആശംസകൾ അർപ്പിച്ച കെ ജെ യു വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് മദീനിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി കെ എൻ എം ഓർഗനൈസിംഗ് സെക്രട്ടറി അസ്ഗർ അലി സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം. അമ്മാ ബാദ്. ആദരണീയ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ മഹത്തായ ഒരു ദൗത്യം നിർവഹിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു കുതിച്ചുചാട്ടം നടത്താനുണ്ട്. പ്രകാശത്തോടാണ് നമുക്ക് മത്സരിക്കാനുള്ളത്. വേഗത ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും സവിശേഷതയാണ്. പിന്നോട്ട് നോക്കാൻ സമയമില്ല, മുന്നോട്ട് മുന്നോട്ട് എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. അതുകൊണ്ട് വളരെ ശാന്തമായി, വളരെ നിഷ്പക്ഷമായി നമ്മൾ ഒന്നുകൂടി മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ആലിമ്രാനിലെ അവസാനത്തെ ആയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, സാബിറു, നിങ്ങൾ ക്ഷമിക്കുക. വസാബിറു, ക്ഷമയിൽ നിങ്ങൾ മികവ് പുലർത്തുക. വറാബിത്തു, നിങ്ങൾ പ്രതിരോധ സജ്ജരാകുക. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവും. ഈ തത്വമാണ് നമ്മുടെ നയം. ക്ഷമയും, ക്ഷമയിൽ മികവ് പുലർത്തി പ്രതിരോധ സജ്ജരായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ മുന്നേറുക. നമ്മുടെ ആയുധം, സാധാരണ നമ്മൾ കേൾക്കാറുള്ളതുപോലെ മർദ്ദിതിൻ്റെ ആയുധം പ്രാർത്ഥനയാണ്. അതേപോലെ വിജയിയുടെ ആയുധം വിട്ടുവീഴ്ചയാണ്. വിശ്വാസിയുടെ ആയുധം തഖ്‌വയാണ്. ഈ തത്വത്തെ നമ്മൾ വിജയിച്ചു എങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. നമ്മൾ മർദ്ദിതരാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന അള്ളാഹുവിൻ്റെയും മർദ്ദിതിൻ്റെ ഇടയിൽ മറയില്ല. നമ്മൾ മർദ്ദിതരല്ല, നമ്മൾ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ആ വിശ്വാസിയുടെ തഖ്‌വയോടുകൂടി നമ്മൾ കർമ്മരംഗത്തിറങ്ങിയാൽ നവോത്ഥാന പ്രസ്ഥാനം മുമ്പ് കാഴ്ചവെച്ച അനേകം മടങ്ങ് പ്രവർത്തനങ്ങളെ പുതിയ സമൂഹത്തിന്, ഇന്നത്തെ തലമുറക്ക് നമുക്ക് കാഴ്ചവെക്കാനാവും. കേരളത്തിൽ മതരംഗത്ത് സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വ്യവസ്ഥാപിതമായ രൂപം നൽകിയത് ഐക്യസംഘവും തുടർന്ന് കേരള നേതൃത്വത്തിൽ മുജാഹിദീനുമാണ്. പള്ളികൾ നടത്തുന്നതിൽ, മദ്രസകൾ നടത്തുന്നതിൽ, യത്തീംഖാനകൾ നടത്തുന്നതിൽ, ദേവാ പ്രവർത്തനം നടത്തുന്നതിലൊക്കെ ഒരു വ്യവസ്ഥാപിതമായ രൂപം പരസ്പരം ആലോചിച്ച് വളരെ ചിട്ടയോടെ, വ്യവസ്ഥയോടെ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു നീക്കം ഐക്യസംഘം നടത്തിയത് കൊണ്ടാണ് മുസ്ലിങ്ങൾ നവോത്ഥാനത്തിൽ ഇന്ന് കാണുന്ന ഈ പുരോഗതിയിലേക്ക് എത്തിയത്. അപ്പോൾ ആ കാഴ്ചപ്പാടിൽ ഇനിയും നമുക്ക് മുന്നേറാനുണ്ട്.
നമ്മുടെ അടുത്ത ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ കൗൺസിലിൽ ചില രൂപം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം 2017 മുജാഹിദുകളുടെ മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ്. 2017 ഡിസംബർ അവസാനത്തെ 4 ദിവസങ്ങൾ നമ്മൾ എല്ലാം മറന്ന് അന്ന് ഇതിനു വേണ്ടി ബുക്ക് ചെയ്യുക. മുജാഹിദ് സമ്മേളനമാണ് ആ സമ്മേളനം. ഈ ലോകത്തിന് ഈ നാടിന് ഈ സമൂഹത്തിന് ചില പുതിയ സന്ദേശങ്ങൾ പുതിയ കാഴ്ചപ്പാടുകൾ ചില മാതൃകകൾ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതിന് തയ്യാറാകുക. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി കെ എൻ എം സംസ്ഥാന സെക്രട്ടറി എം സലാഹുദ്ദീൻ മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി ബഹുമാന്യരായ പണ്ഡിതന്മാർ ഹനീഫ് കായക്കൊടി, അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ, അഹമ്മദ് അനസ് മൗലവി, അഡ്വക്കേറ്റ് മായങ്കുട്ടി മേത്തർ തുടങ്ങിയ പ്രഗത്ഭരായ പണ്ഡിത നേതാക്കന്മാരിവിടെയുണ്ട്. എല്ലാവരും പരിപാടി കഴിയുന്നതുവരെ സദസ്സിൽ ഉണ്ടാകണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽമുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅല ആലിഹി വസ്ഹാബിഹി വമൻ തബിഅഹും ബിഹ്സാനി ഇലാ യൗമിദ്ദീൻ അമ്മാ ബഅദ്. ഈ മഹാസംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ സി പി ഉമർ സുല്ലമി, ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ടി പി അബ്ദുള്ളക്കോയ മദനി, മറ്റ് വേദിയിൽ സന്നിഹിതരായ പണ്ഡിതന്മാരെ നേതാക്കളെ, സദസ്സിൽ സന്നിഹിതരായ സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന് 1000 സ്തുതികൾ അർപ്പിക്കുന്നു. അൽഹംദുലില്ലാ, ഈ കൂടിച്ചേരൽ 14 വർഷങ്ങൾക്ക് ശേഷം ഒത്തൊരുമയോടെ ഒരുമിച്ച് ഒരേ മെയ്യായി മുന്നോട്ട് പ്രവർത്തിച്ച് നീങ്ങാൻ തയ്യാറാണ് എന്ന് വിളംബരം ചെയ്യുന്ന ഒരു വലിയ ജനസാഗരമാണിത്. അകലാൻ എടുത്തതിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് അടുക്കാൻ കഴിയും എന്ന് എല്ലാവരോടും വിളിച്ചു പറയുന്ന ഒരു സന്ദർഭവും കൂടിയാണിത്. നാം ഇത് ഇവിടെ നേരിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിൽ സാക്ഷികളാകുവാൻ നേരിട്ട് സന്നിഹിതരായി ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ, ഇതിലും എത്രയോ മലയാളികളായ ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നു ഇന്നത്തെ ആധുനിക സംവിധാനത്തിലൂടെ. റേഡിയോ ഇസ്ലാമിലൂടെയും അതുപോലെ തന്നെ ഹിദായ യൂട്യൂബ് ചാനലിലൂടെയും ലോകമെമ്പാടും ഇത് ദർശിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് പുറമെ നമ്മുടെ ഇസ്ലാഹി സെന്ററുകളിലെല്ലാം തന്നെ വലിയ ബോർഡുകൾ സ്ഥാപിച്ച് അതിൻ്റെ മുന്നിൽ ഇരുന്ന് ഇത് കണ്ട് ആസ്വദിക്കുകയും സന്തോഷത്തിൻ്റെ കണ്ണീർ പൊഴിക്കുകയുമാണ്. ഈ സംഗമം അല്ലെങ്കിൽ ഈ ഐക്യമഹാസമ്മേളനം കാലഘട്ടം ആവശ്യപ്പെടുന്നു എന്നുള്ളത് ഇവിടെ ഏറെ വിശകലനം ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പരിശുദ്ധ ഇസ്ലാം ഇന്ന് പ്രതിക്കൂട്ടിലാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് തീവ്രവാദത്തിൻ്റെയും അതുപോലെ തന്നെ ഭീകര പ്രവർത്തനങ്ങളുടെയും ഒരാശയമാണ് എന്നും, വിശുദ്ധ ഖുർആൻ അതിന് പ്രചോദനം നൽകുന്ന ഗ്രന്ഥമാണ് എന്നും, കാരുണ്യത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭീകരവാദം പഠിപ്പിച്ച നേതാവാണ് എന്നും,
ഒക്കെ പറയുകയും പ്രചരിപ്പിക്കുകയും എഴുതുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇസ്ലാം സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സൗഹാർദ്ദതയുടെയും സമർപ്പണത്തിന്റെയും സന്ദേശമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ മറ്റാരേക്കാളും ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും ബാധ്യതയുമുള്ള ഒരു പ്രസ്ഥാനം ഒരു കൂടിച്ചേരലിലൂടെ രണ്ടാം നവോത്ഥാനത്തിന് കളമൊരുക്കുകയാണ് ഇൻഷാ അല്ലാ ഈ സംഗമത്തിലൂടെ. ഒരു ഭാഗത്ത് ഇസ്ലാമിനെ കുറിച്ചുള്ള ഈ തെറ്റായ ധാരണകളുടെ കുപ്രചരണങ്ങളും മറുഭാഗത്ത് ആത്മീയതയുടെയും മറ്റു പലതിന്റെയും പേരിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ശാസ്ത്രീയമായി തന്നെ പ്രചരിപ്പിച്ചുകൊണ്ട് മതം ചൂഷണത്തിന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമത്തു തൗഹീദിന്റെ അന്തസ്സത്ത മനസാ വാചാ കർമ്മണ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹങ്ങൾക്കിടയിൽ കൃത്യമായ ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ ഏറ്റവും യോജിച്ച ഒരു സന്ദർഭത്തിലാണ് കൃത്യമായും അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ ഐക്യവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ പ്രവർത്തനങ്ങളും തീരുമാനിക്കപ്പെട്ട് മുന്നോട്ടു പോകുന്നത്. ഇനി നമ്മുടെ മുമ്പിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളുമാകണം. എന്തുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ഇത്രയേറെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്? ഒരു പരിധിവരെ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരും അവരുടെ ചെയ്തികളും അവരുടെ പ്രഭാഷണങ്ങളും അവരുടെ ലേഖനങ്ങളും അവരുടെ ചില പല രൂപത്തിലുള്ള ചിന്താഗതികളും ഒക്കെ അത്തരം കാര്യത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് സലഫിസവും ഇസ്ലാഹി പ്രസ്ഥാനവും മുജാഹിദ് പ്രസ്ഥാനവും ഒക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളതും നാം ചർച്ചയ്ക്ക് വിഷയീഭവിക്കേണ്ട ഒരു സന്ദർഭത്തിലാണിത്. നമുക്കറിയാം കേരളീയ സമൂഹത്തിൽ നവോത്ഥാനം കൊണ്ടുണ്ടായ മാറ്റം, നവോത്ഥാന നായകന്മാർ തേര് തെളിക്കുകയും നവോത്ഥാനത്തിന്റെ കൃത്യമായ പാത കാണിച്ചു തരികയും ചെയ്തുകൊണ്ട് അതിനെ അനുധാവനം ചെയ്തുകൊണ്ട് ആ ദീപശിഖ കയ്യിലേന്തിക്കൊണ്ട് കൃത്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ കേരളീയ സമൂഹത്തിൽ ഇന്ന് കാണുന്ന സർവപുരോഗതികളുമുണ്ടായി. ഇവിടെ മുമ്പ് പ്രസംഗിച്ച രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെല്ലാവരും അടിവരയിട്ട ഒരു കാര്യമാണ് അത്. അതുകൊണ്ടത് ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഈ അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ഈ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യനും അവൻ ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ഏത് മതം പ്രബോധനം ചെയ്യുവാനും ഏത് വിശ്വാസവും ആദർശവും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോകുവാനും എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യവും നൽകുന്ന അതിമഹത്തായ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് ഏക ശിലാശൈലിയും രൂപവും ചിന്തയും മാത്രമേ പാടുള്ളൂ എന്ന് ഒരു ഭാഗത്തു നിന്ന് ശബ്ദമുയർന്നു വരുമ്പോൾ മറുഭാഗത്തു നിന്ന് ഏതാണ്ട് അതിനടിവരയിടുന്ന രൂപത്തിൽ തന്നെ ആത്മീയതയുടെ പേരിൽ അതിന്റെ എല്ലാ സീമകളും കടന്ന് മുന്നോട്ടു പോയി സ്വർഗം നേടാൻ ഈ രാജ്യം പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടു പോകുന്ന ഒരു മനോഭാവത്തോടുകൂടിയുള്ള ചില ചിന്താധാരകൾ ഇവിടെ ഉടലെടുക്കുകയും ചിലരൊക്കെ ആ വലയിൽ കുടുങ്ങുകയും അഭ്യസ്തവിദ്യരായ ആളുകൾ പോലും ആ വലയിൽ കുടുങ്ങിക്കൊണ്ട് ഈ നാട് വിട്ടുപോവുകയും ഒക്കെ ചെയ്ത സംഭവം പരിപാവനമായ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ബഹുസ്വരത അംഗീകരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ നേർക്ക് മോശമായ രൂപവും ഭാവവും ഉണ്ടാക്കാൻ മോശമായ ചരിത്രം രചിക്കാൻ വഴിയൊരുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലാക്കിയവരാണ് ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാം എല്ലാവരും. ആത്മീയത അതിന്റെ എല്ലാ രൂപവും ഭാവവും കവിഞ്ഞ് ഒരുതരം ഉന്മാദമായി മാറുന്ന അവസ്ഥ, ആത്മീയമായ തീവ്രത അത് വേറൊരു ശൈലിയിലേക്ക് മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം, സ്വന്തം മാതാപിതാക്കളെയും കൂടപ്പുറപ്പുകളെയും അയൽവാസികളെയും എല്ലാം അകറ്റി നിർത്തുന്ന അവസ്ഥ,
വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമായി വർത്തിക്കേണ്ട സന്ദർഭത്തിൽ തങ്ങൾ വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടി ഭാവിയിൽ തങ്ങൾക്ക് തണലാകുമെന്ന് വിചാരിച്ച് വളർത്തിക്കൊണ്ടുവന്ന പലരും അതിനുപോലും മിനക്കെടാൻ ശ്രമിക്കാതെ സ്വർഗം തേടി ഈ നാടതിന് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയ ഒരു പോക്ക്. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു സ്ഥിതി ഒരു കാര്യമുണ്ട്. ഇന്ത്യ രാജ്യം പോലെ ബഹുസ്വരത അംഗീകരിക്കുന്ന ഏതൊരു മനുഷ്യനും അവന്റെ വിശ്വാസവും ആചാരവും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു മുസ്ലിമിന് അവന്റെ ഇസ്ലാമിക ജീവിതം കുറ്റമറ്റ നിലയിൽ നടത്തിക്കൊണ്ടു പോകുവാൻ ഇത്രമാത്രം സ്വാതന്ത്ര്യമുള്ള വേറൊരു രാജ്യം നമുക്ക് കാണാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നിന്ന് ബോംബുകളും തോക്കുകളും ശബ്ദിക്കുന്ന ചോരയുടെ മണം മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന, കബന്ധങ്ങൾ കുന്നുകൂടുന്ന, ശിരസ്സുകൾ തെറിച്ചു വീഴുന്ന അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയിക്കൊണ്ട് ഇസ്ലാമിന്റെ സമ്പൂർണ്ണ രൂപം ഉൾക്കൊള്ളുവാനും സ്വർഗരാജ്യത്തെത്തി എന്ന് സ്വയം നടിക്കുവാനും വഴിയൊരുക്കുന്ന സ്ഥിതിവിശേഷം ബഹുസ്വരതയെ നിരാകരിച്ചു കൊണ്ടുപോകുന്ന പോക്ക്, ഒപ്പം മറ്റുള്ളവർ ഇരുന്ന് പഠിച്ചുകൂടാ, മറ്റു മതസ്ഥരായ ആളുകൾ പഠിക്കുന്ന ക്ലാസ്സുകളിൽ ഇരുന്നുകൂടാ, അവരുടെ കുട്ടികളുടെ ഒപ്പം ഇരുന്ന് പഠിച്ചുകൂടാ തുടങ്ങിയിട്ടുള്ള വികലമായ ചിന്താധാരകൾ, പരിശുദ്ധ ഇസ്ലാമിന് അന്യമായ കാഴ്ചപ്പാടുകൾ, ഒരിക്കലും പ്രേരിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ പലായനം എന്നോ മറ്റെന്തു പേര് പറഞ്ഞാലും കൊള്ളാം, ആ രൂപത്തിലുള്ള കാര്യം മറുഭാഗത്ത് ബഹുസ്വരതയെ നിരാകരിച്ചു കൊണ്ടുപോകുന്നു. പരിശുദ്ധ ഇസ്ലാം, ഖുർആൻ ഒക്കെ നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ബഹുസ്വരത എന്നുള്ളത് പ്രകൃതിപരമായ ഒരു കാര്യമാണ് എന്നും അതില്ലാതാക്കിക്കൊണ്ട് എല്ലാം ഒറ്റ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. മനുഷ്യന്റെ ഭാഷകളായിരുന്നാലും ശരി, അവന്റെ വർണ്ണങ്ങളായിരുന്നാലും നിറങ്ങളായിരുന്നാലും ശരി, ഒരു കുടുംബത്തിൽ ഒരേ മാതാപിതാക്കൾക്ക് പിറന്നു വീഴുന്ന മക്കൾ തന്നെ അവരുടെ വിവേകത്തിലും പക്വതയിലും അറിവിലും എന്നുവേണ്ട എല്ലാ കാര്യങ്ങളിലും വൈവിധ്യങ്ങൾ പുലർത്തുന്നുവെങ്കിൽ പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള സർവ ജീവജാലങ്ങളും ഇവിടുത്തെ നക്ഷത്രങ്ങളും ഗോളങ്ങളും അതുപോലെ തന്നെ സസ്യലതാദികളും മറ്റു രൂപത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും ആ ജീവജാലങ്ങളുടെ ശബ്ദങ്ങൾ പോലും വൈവിധ്യമാണ്. അത് മനോഹാരിതയും നമ്മുടെ ചെവികൾക്ക് ആനന്ദം വർദ്ധിപ്പിക്കുന്നതുമാണ്, കണ്ണുകൾക്ക് ആനന്ദകരമാണ്. ഇത് കൃത്യമായി അംഗീകരിക്കുന്ന ഒരു ഗ്രന്ഥത്തിന്റെ അനുയായികൾ എങ്ങനെയാണ് ബഹുസ്വരതയെ നിരാകരിച്ചുകൊണ്ട് ഓടിപ്പോകുന്നത് എന്ന് ഒട്ടും ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരം നീക്കങ്ങൾക്കെതിരെ നവോത്ഥാന പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനം വളരെ കൃത്യമായ രൂപത്തിൽ ദിശാബോധം നൽകുവാനുള്ള നീക്കങ്ങൾ നടത്തുകയും അത്തരം കാഴ്ചപ്പാടുകളോട് ഒരു തരി പോലും യോജിപ്പില്ല എന്ന് ഇവിടെ എല്ലാവരോടും വിളിച്ചു പറയുകയും ചെയ്തിട്ടുള്ളത് എന്നും കൂടി സാന്ദർഭികമായി ഞാൻ അതിനോടൊപ്പം ചേർക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വമിൻ ആയാതിഹി ഇഖ്തിലാഫു അൽസിനത്തിക്കും വൽവാനിക്കും ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിൽആലിമീൻ. അല്ലാഹുവിന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളുടെ നിറങ്ങളിലെ വൈവിധ്യം, നിങ്ങളിലെ ഭാഷകളുടെ വൈവിധ്യം. സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്റെ മുമ്പിലിരിക്കുന്ന ഈ സ്റ്റേജിലിരിക്കുന്ന ഇവിടെ എല്ലാവരുമുണ്ട്, എത്രയോ ശൈലിയിൽ സംസാരിക്കുന്നവരാണ് നമ്മളൊക്കെ. തെക്കൻ തിരുവിതാംകൂറുകാരും മധ്യ തിരുവിതാംകൂറുകാരും മലബാറ് തെക്കൻ മലബാറും വടക്കൻ മലബാറും ഒക്കെ ഭാഷാശൈലിയിൽ എത്രയോ വൈവിധ്യങ്ങളുണ്ട് സംസാരത്തിൽ പോലും. നാം ഒന്ന് ആലോചിച്ചു നോക്കുക, ചിലപ്പോൾ ഞങ്ങളുടെ തെക്കൻ തിരുവിതാംകൂറിൽ പറയുന്ന ഒരു വാക്ക് അങ്ങ് വടക്കേ മലബാറിലെത്തി പറഞ്ഞാൽ ചിലപ്പോൾ മുഖത്തിന്റെ ഷേപ്പ് മാറാൻ സാധ്യതയുണ്ട്. അതാണ് ശൈലിയിലെ വൈവിധ്യങ്ങൾ. ഈ വൈവിധ്യങ്ങളെ ഖുർആൻ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഇഖ്തിലാഫു അൽസിനത്തിക്കും വൽവാനിക്കും. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിൽആലിമീൻ, അറിവുള്ള ആളുകൾക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ ബഹുസ്വരത, ഈ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന വിഷയത്തിൽ നമ്മളുടെ മാതൃകാ പുരുഷനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ഒരു രൂപത്തിലും പിന്നോട്ട് പോയിട്ടില്ല. നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ ടി പി അബ്ദുള്ള കോയമദനി പറഞ്ഞത്, ജൂതന്റെ
കയ്യിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയെങ്കി പടയപ്പെടുത്തപ്പെട്ടവനായി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം അത് മാനവികതയുടെ സന്ദേശമാണ്, ബഹുസ്വരതയുടെ സന്ദേശമാണ്. മതത്തിനും വിശ്വാസത്തിനും ആചാരത്തിനും അനുഷ്ഠാനത്തിനും ഭാഷയ്ക്കും വംശത്തിനും ദേശത്തിനും ഒക്കെ അതീതമായി മനുഷ്യനെ കാണാനും മനുഷ്യബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും അരക്കിട്ടുറപ്പിക്കുവാനുമുള്ള പഠിപ്പിക്കലാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചത്. അല്ലാതെ പ്രവാചകനെ ഒരു നേരത്തെ ആഹാരത്തിന് സഹായിക്കാൻ അവിടെ വേറെ ആരും ഇല്ലാഞ്ഞിട്ടല്ല, അബൂബക്കർ സിദ്ദീഖ് ഇല്ലാഞ്ഞിട്ടല്ല, ഉമറുൽ ഫാറൂഖ് ഇല്ലാഞ്ഞിട്ടല്ല, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇല്ലാഞ്ഞിട്ടല്ല, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഇല്ലാഞ്ഞിട്ടല്ല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഇല്ലാഞ്ഞിട്ടല്ല റളിയല്ലാഹു അൻഹും. ഇവരൊക്കെ പ്രവാചകന് എത്ര നേരത്തെ ആഹാരം നൽകാനും അവർ തയ്യാറാണ്. പക്ഷേ പ്രവാചകൻ എന്തുകൊണ്ടത് ചെയ്തു എന്നെങ്കിലും ഇത്തരത്തിലുള്ള വികലമായ ചിന്തകളിലൂടെ ഇസ്ലാമിനെയും ബഹുസ്വരതയെയും ഈ നാടിന്റെ മേന്മയെയും നന്മയെയും അങ്ങേയറ്റം നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. മറ്റുള്ളവരുമായി ഇടകലർന്ന് ജീവിച്ച് അവരോടൊപ്പം കാര്യങ്ങൾ പങ്കിട്ട് അവരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ടു കൊണ്ടുപോകുന്ന ഒരു വിശ്വാസിയെ കുറിച്ചാണ് പ്രവാചകൻ ഏറ്റവും വലിയ ഉത്തമ വിശ്വാസി എന്ന് വിശേഷിപ്പിച്ചത്. അൽ മുഅ്മിനുല്ലദി യുഖാലിത്തുന്നാസ വയസ്ബിറു അലാദാഹും ഖൈറു മിനല്ലദി ലാ യുഖാലിത്തുഹും വലാ യസ്ബിറു അലാദാഹും. ജനങ്ങളുടെ ഇടയിൽ ഇടകലർന്ന് ജീവിക്കുകയും അതിന്റെ പേരിൽ വരുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്ന വിശ്വാസി അതിനൊന്നും തയ്യാറില്ലാത്ത വിശ്വാസിയേക്കാൾ ഉത്തമനാണ് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ ജീവിക്കണം, ജനങ്ങളോടൊപ്പം ഉണ്ടാകണം, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപഴകണം, എന്നിട്ട് നമ്മുടെ ആദർശവും വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ട് ജീവിക്കണം. ഇതാണ് വിശ്വാസി ഈ ബഹുസ്വരതയുടെ നാട്ടിൽ ചെയ്യേണ്ടത്. അല്ലാതെ നാട് വിട്ടുപോകുക എന്നുള്ളതല്ല. സമസൃഷ്ടികളെ പരിഗണിക്കാതെയുള്ള ഒരു ജീവിതം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു കവിയുടെ ശകലം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മഹാകവി ഉള്ളൂർ അദ്ദേഹം പറയുന്നു, തന്നാൽ കരയേറേണ്ടവർ എത്ര പേരോ താഴത്ത് പാഴ്ചേറിൽ അമർന്നിരിക്കെ താൻ ഒറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും, തപോ നിധിക്കെന്ത് ചാരിതാർത്ഥ്യം എന്ന് ചോദിച്ച ചോദ്യം എത്ര അർത്ഥവത്താണ്. എല്ലാവരും പോകട്ടെ, ഞാനും എന്റെ സ്വർഗവും ഞാനും എന്റെ കുടുംബവും അല്ലെങ്കിൽ ഞാനും എന്റെ ജീവിതവും ഞാനും എന്റെ മതവും എന്നുള്ള ചിന്താഗതി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. നവോത്ഥാന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തോടുള്ള സ്നേഹം കൃത്യമായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നാലും അതിനുശേഷം നാം എണ്ണിപ്പറയുന്ന ആരൊക്കെ ആയിരുന്നാലും ശരി, ആ മാർഗമാണ് ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ കരണീയമായ മാർഗം. ആ മാർഗത്തിൽ ഇടക്കാലത്തൊരു 10-14 വർഷക്കാലം ഉണ്ടായ ഈ രൂപത്തിലുള്ള ഒരു ചെറിയ പ്രയാസം മുതലെടുത്തുകൊണ്ട് ആർക്കെങ്കിലും മുന്നേറാൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ കഴിയില്ല എന്ന് കൃത്യമായി പഠിപ്പിച്ച ഒരു വലിയ ജനസാഗരമാണ് ഈ മുന്നിലിരിക്കുന്നത്. തീരുമാനിച്ച പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായി ഇൻഷാല്ലാ മുന്നോട്ടു പോകും, സർവ യശസ്സും തിരിച്ചു പിടിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതിനുള്ള ഒരു ആഹ്വാനവും ഒരു പ്രേരണയും ഒരു പിന്തുണയുമാണ് ഈ ജനസാഗരം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിനുവേണ്ടി ആഗ്രഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്ത ഇതിന് ഭാഗ്യം സിദ്ധിക്കാതെ നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ മഹാന്മാരായ നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുകയും അവരെയും നമ്മളെയും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ വിഷമിക്കുന്ന, വീടുകളിൽ ശയ്യാവലംബികളായി ജീവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്, നമ്മുടെ സജീവരായ പ്രവർത്തകരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ലോകമെമ്പാടും പ്രയാസമനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധത്തിലുള്ള മോചനവും മുക്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ നാട്ടിൽ നിലനിൽക്കുന്ന ഈ സൗഹൃദവും ഈ സഹോദര്യവും ഈ സ്നേഹവും ഈ ബഹുസ്വരതയുടെ അംഗീകാരവും ഒക്കെ അങ്ങനെ തന്നെ നിലനിർത്തുകയും എല്ലാവരും നല്ല മനുഷ്യരായി ജീവിക്കാനുള്ള അവസരം എന്നെന്നും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും വലിയ ജനാവലി ഇവിടെ പങ്കെടുത്തപ്പോൾ ഈ കോഴിക്കോട് നിവാസികളായ ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തിരിച്ചറിയാൻ നമുക്ക് കഴിയും.
അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനഃപൂർവ്വം ഈ പങ്കെടുത്ത ഒരു പ്രവർത്തകരും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും ഇത്രയും ആളുകൾ വരുമ്പോൾ സംഭവിക്കാവുന്ന പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെ അതിന്റെ മുഖവിലക്കെടുക്കുകയും ഈ ഇരു കൈയും നീട്ടി ഈ ജനാവലിയെ സ്വീകരിക്കാൻ തയ്യാറായ കോഴിക്കോട് പ്രദേശത്തെ മുഴുവൻ മനുഷ്യരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് അവർക്കും പ്രതിഫലത്തിന് വേണ്ടി തേടിക്കൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്കുകൾക്ക് വിരാമമിടുന്നു. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ്സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത്തവ്വാബുർ റഹീം വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. സലാഹുദ്ദീൻ മദനിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ചരിത്രത്തിൽ ഇടം നേടിയ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് 9th മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. മുജാഹിദ് 9th സംസ്ഥാന സമ്മേളന ലോഗോ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി KJU വർക്കിംഗ് പ്രസിഡന്റ് CP ഉമർ സുലമി, കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന പ്രസിഡന്റ് TP അബ്ദുള്ള കോയമദനി, KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK അഹമ്മദ് സാഹിബ് എന്നിവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മുജാഹിദ് ഐക്യ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് മായംകുട്ടി മേത്രെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാലിഹി വസ്സഹാബിഹി അൽഫാഇസീൻ ബിറബ്ബില്ലാഹ് വമൻ അഹ്സനു ഖൗല മിമ്മൻ ദഅ ഇലല്ലാഹ് വഅമല സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. പ്രപഞ്ചനാഥനായ ഏകനായ സ്രഷ്ടാവ് അല്ലാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. ഏകദൈവ വിശ്വാസം നെഞ്ചിനോട് ചേർത്ത് വെക്കുന്ന, നന്മയെയും സത്യത്തെയും സ്നേഹിക്കുന്ന ഏറെ മനസ്സുകൾക്ക് വിവരണാതീതമായ ആഹ്ലാദം പ്രദാനം ചെയ്യുന്ന ചരിത്ര മുഹൂർത്തങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോകുന്നത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും മേലസ്സുകൾക്കും മന്ത്രങ്ങൾക്കും കബർപൂജക്കും പൗരോഹിത്യത്തിനും മതചൂഷണത്തിനുമെതിരെ ഒരു സംഘടനയുടെ കീഴിൽ ഒരേ മനസ്സോടെയും ഒരേ വികാരത്തോടെയും ഒരേ വേദിയിൽ നിന്നും പോരാടിയിരുന്നവർ, രണ്ട് വ്യത്യസ്ത സംഘടനകളുടെ കീഴിൽ വ്യത്യസ്ത വേദികളിൽ നിന്നുകൊണ്ട് പരസ്പരം വാക്കുകൾ തൊടുത്തുവിട്ടപ്പോൾ ഇരു സംഘടനകളിലെയും എല്ലാവരെയും ഒരുപാട് ഒരുപാട് നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിളർപ്പിന് ശേഷമുള്ള കുറച്ച് മാസങ്ങൾ തീർത്തും നിഷ്പക്ഷത പുലർത്തിയിരുന്ന എന്നോട് ഇരു വിഭാഗങ്ങൾക്കിടയിലും യോജിപ്പുണ്ടാക്കണമെന്ന് പലരും ആവശ്യപ്പെടുകയും ഞാനത് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ആ സാഹചര്യത്തിൽ അത് അസാധ്യമായിരുന്നു. പിന്നീടൊരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ KNM നിയന്ത്രണം തന്നെ കോടതി നിയോഗിച്ച ഒരു റിസീവറുടെ കരങ്ങളിൽ വന്ന് ചേരുന്ന അതിസങ്കീർണമായൊരു സാഹചര്യം നിലവിൽ വന്നപ്പോൾ പരേതനായ AP അബ്ദുൾ ഖാദർ മൗലവിയും റസാഖ് മൗലവിയും പ്രസിഡന്റായ TP നൂർഷയും എല്ലാം എന്റെ ഓഫീസിൽ വന്നിട്ട് ഇതിനെതിരെ ഹൈക്കോടതിയിൽ വാദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വിസമ്മതിച്ചെങ്കിലും അവർ ഒരു കാര്യം AP എന്നെ പ്രത്യേകിച്ചൊരു കാര്യം ബോധ്യപ്പെടുത്തി. ഇങ്ങനൊരു നിയന്ത്രണം വന്നാൽ മസ്ജിദുകളുടെ പ്രവർത്തനങ്ങളെയും മസ്ജിദുകളുടെ നിർമ്മാണങ്ങളെയും പ്രബോധന പ്രവർത്തനങ്ങളെയും പ്രസിദ്ധീകരണങ്ങളെയും എന്തിനേറെ നിത്യേനയുള്ള ചെലവുകളെ പോലും ബാധിക്കുമെന്ന് എന്നെ ബോധ്യപ്പെടുത്തിയപ്പോൾ മതപരമായൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി ഞാനന്ന് കോടതിയിലെ കേസ് വാദിച്ചു. ഒരു വിഭാഗത്തിന്റെ വേണ്ടി കേസ് ഞാൻ വാദിക്കേണ്ടി വന്നപ്പോൾ
സ്വാഭാവികമായിട്ടും മറുവിഭാഗത്തിൽ ഒട്ടനവധി ആളുകളുടെ മനസ്സുകളിൽ ഒട്ടേറെ വേദനയുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ അന്നും ഇന്നും അതെന്റെ ബാധ്യതയായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ കേസ് നടക്കുന്ന കാലഘട്ടത്തിലും അതുപോലെ തന്നെ ചങ്ങരംകുളങ്ങര സംസ്ഥാന സമ്മേളന ചെയർമാൻ എന്ന നിലയിലും പലവട്ടം കെ എൻ എമ്മിന്റെ നേതൃത്വത്തിലുള്ളവരുമായി ഞാൻ പല വിഷയങ്ങളും സംബന്ധിച്ച് ചർച്ച ചെയ്തപ്പോൾ ഒരിക്കൽ പോലും, പല പ്രാവശ്യവും ഞാൻ ഉണർത്തിയിട്ടുണ്ട് യോജിപ്പിന്റെ അനിവാര്യതയെക്കുറിച്ച്, ഒരിക്കൽ പോലും എ പി ഒ, ടി പി ഒ, റസാഖ് മൗലവിയോ, അബ്ദുൾ റഹ്മാൻ സലഫിയോ, നൂർഷി ഒന്നും തന്നെ ഞങ്ങൾ യോജിപ്പിനെതിരാണെന്ന് പറഞ്ഞിട്ടില്ല, യോജിപ്പ് അസാധ്യമാണെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഇപ്പോൾ പ്രായോഗികമല്ല, ഇൻഷാ അല്ലാ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് സംഭവിക്കുമെന്നാണ് പറഞ്ഞത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് ഇന്ന് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ ജനാവലിയെ കാണുമ്പോൾ മനസ്സിലെ വികാരങ്ങൾ വിവരിക്കുവാൻ കഴിയുന്നതിനപ്പുറമാണ്. ഒരു വർഷത്തോളം ഈ യോജിപ്പിന് വേണ്ടി ഇരു വിഭാഗങ്ങളിൽ നിന്നും കുറച്ചാളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്, ഒരുപാട് അവർ യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട് സമയം അവർ ചെലവഴിച്ചിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളിലെയും നേതൃത്വത്തിലുള്ളവർ ഒരുപാട് മറന്നിട്ടുണ്ട്, പൊറുത്തിട്ടുണ്ട്, വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഇനി പിളർപ്പിന്റെ കാലഘട്ടത്തിൽ ഏതെങ്കിലും വ്യക്തിയോ വ്യക്തികളോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളുടെ മനസ്സുകളെ ആഴത്തിൽ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മാപ്പ് നൽകാനുള്ള, പൊറുക്കാനുള്ള, മറക്കാനുള്ള ഔന്നത്യമുണ്ടാകണം. എത്ര ശ്രമിച്ചിട്ടും അത് പൊറുക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും മനസ്സുകൾ ഈ സദസ്സിലുണ്ടെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെയുള്ള നീചമായ ആരോപണവും അതുമായി ബന്ധപ്പെട്ടിറങ്ങിയൊരു ഖുർആനിക വചനവും അതിനോട് ഭർത്താവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പിതാവായ അബൂബക്കർ റളിയല്ലാഹു അൻഹും പ്രതികരിച്ച രീതി നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ ഉപ്പയെ സംബന്ധിച്ച് ആരെങ്കിലും നീചമായൊരു അപവാദം പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ക്ഷമിച്ചെന്ന് വരാം. എന്നാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയെ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ഷമിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങളെ സംബന്ധിച്ച് നീചമായൊരു അപവാദം ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ ഒരു പക്ഷേ ആ മനുഷ്യന് നിങ്ങൾ പൊറുത്തു കൊടുത്തേക്കാം. എന്നാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പൊറുത്തു കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി നിങ്ങളുടെ മകനെ സംബന്ധിച്ചാണ് ആരെങ്കിലും നീചമായൊരു അപവാദം പ്രചരിപ്പിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ പൊറുത്തു കൊടുത്തേക്കാം. എന്നാൽ നിങ്ങളുടെ പുന്നാര മകളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പൊറുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് 1400 വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പിതാവായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ചു നിർത്തുന്നത്. ഈ നീചമായ അപവാദം പറഞ്ഞത് നിങ്ങളുടെ ഒരു ബന്ധുവും നിങ്ങളിൽ നിന്നും സഹായം പിൻപറ്റുന്ന വ്യക്തിയാണെങ്കിൽ എത്രമാത്രം വെറുപ്പുണ്ടാകും നിങ്ങൾക്ക് അവരോട്? ഇങ്ങനെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കും? എന്നിട്ടാണ് ഖുർആനിക വചനങ്ങൾ അവതീർണമാകുന്നത്, പറയുന്നു അത് തുടർന്നും നടത്തണം, അത് നിർത്തരുത്, അള്ളാഹുവിൽ നിന്നുള്ള ക്ഷമ, മാപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലയോ? ഈ വചനങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നത് ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകനാണ്, ഭർത്താവുമാണ്, തന്റെ ഭാര്യയെ സംബന്ധിച്ചല്ലേ പറഞ്ഞത്? അത് അപ്പോൾ തന്നെ പ്രസിദ്ധീകരിക്കുക വഴി 3 പ്രധാന കാര്യങ്ങളാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചതും അള്ളാഹു പ്രവാചകനെ കൊണ്ട് പഠിപ്പിച്ചതും. ഒന്ന്, അള്ളാഹുവിന്റെ കൽപ്പനകൾ മറച്ചു വെച്ചിട്ടില്ല. 2, വ്യക്തിപരമായ വൈരാഗ്യങ്ങൾക്കെല്ലാം അപ്പുറമാണ് അള്ളാഹുവിന്റെ കൽപ്പനകളും അള്ളാഹുവിൽ നിന്നുള്ള മാപ്പും. 3, തന്റെ ഭാര്യയ്ക്കെതിരെ നീചമായ ഒരു അപവാദം പ്രചരിപ്പിച്ച വ്യക്തിക്ക് പോലും പ്രവാചകൻ മാപ്പ് നൽകിയ മനസ്സ്. ഇനി വചനങ്ങൾ കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ മാപ്പ് എനിക്ക് വേണം, എന്നിട്ട് പുന്നാര മകൾക്കെതിരെ നീചമായ അപവാദം പറഞ്ഞ വ്യക്തിക്ക് പോലും മാപ്പ് നൽകി. ഈ ഒരു മാതൃകയാണ് ഈ യോജിപ്പിന്റെ ഘട്ടത്തിൽ ഞാനും നിങ്ങളും എല്ലാവരും 100 വട്ടം ആലോചിക്കേണ്ടത്. കാരണം ഈ യോജിപ്പ് നെഞ്ചിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അതിന് ജീവനും ആത്മാവും നാം നൽകേണ്ടിയിരിക്കുന്നു. എന്നിൽ നിന്നാണ്, എന്റെ തുറന്ന മനസ്സിൽ നിന്നാണ്, എന്റെ തുറന്ന മനോഭാവങ്ങളിൽ നിന്നാണ്, പൊറുക്കാനും മറക്കാനും മാപ്പ് നൽകാനുമുള്ള എന്റെ കരുത്തിൽ നിന്നാണ് സ്വാർത്ഥതയ്ക്കും സംശയങ്ങൾക്കും അതീതമായ എന്റെ മനോഭാവങ്ങളിൽ നിന്നാണ് ഞാൻ ഉൾപ്പെടുന്ന ഈ പ്രസ്ഥാനത്തിൽ ഐക്യം നിലനിൽക്കുക എന്ന യാഥാർത്ഥ്യമാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് ഇന്നു മുതൽ സലഫി പറഞ്ഞതുപോലെ ഞങ്ങളും നിങ്ങളുമില്ല, ഞങ്ങളുടെ സംഘടനയും നിങ്ങളുടെ സംഘടനയുമില്ല, ഞങ്ങളുടെ പ്രസ്ഥാനവും നിങ്ങളുടെ പ്രസ്ഥാനവുമില്ല, ഞങ്ങളുടെ നേതാക്കളും നിങ്ങളുടെ നേതാക്കളുമില്ല, ഞങ്ങളുടെ പ്രഭാഷകരും നിങ്ങളുടെ പ്രഭാഷകരുമില്ല, ഞങ്ങളുടെ മസ്ജിദുകളും നിങ്ങളുടെ മസ്ജിദുകളുമില്ല, ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളും നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളുമില്ല, ഞങ്ങളുടെ ലക്ഷ്യവും നിങ്ങളുടെ ലക്ഷ്യവുമില്ല. 14 വർഷങ്ങൾക്ക് ശേഷം എറണാകുളം പുല്ലേപ്പടി മസ്ജിദിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച സി എം മൗലവി മിമ്പറിൽ കയറി നിന്നപ്പോൾ ഞങ്ങളുടെ എല്ലാം ഹൃദയം നിറഞ്ഞുപോയി, കണ്ണുകളിൽ നിന്നും അറിയാതെ കണ്ണുനീർ പൊടിഞ്ഞു. ഇനി കുറച്ച് നാളത്തേക്ക് ഈ സ്ഥിരം മെമ്പറുകൾ വിട്ടിട്ട് ഇതുവരെയും മറുവിഭാഗത്തിൻ്റെതായിരുന്ന മസ്ജിദുകളിൽ പോയി ഖുത്ബ നടത്തി ജനങ്ങൾക്കിടയിലേക്ക് ഈ ഐക്യത്തിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെ ആദ്യകാല നേതാക്കളും പ്രവർത്തകരും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് പടുത്തുയർത്തിയ അതാണിത്. അന്ന് ഇതുപോലെയുള്ള ജനാവലികളില്ലായിരുന്നു, വൈദ്യുതി വിളക്കുകൾ കൊണ്ട് പ്രകാശപൂരിതമായ അന്തരീക്ഷങ്ങളില്ലായിരുന്നു, ഇതുപോലെയുള്ള വിശാലമായ പ്രസംഗവേദികളില്ലായിരുന്നു, ആകാശങ്ങളെ കിടിലം കൊള്ളിക്കുന്ന ലൗഡ് സ്പീക്കർ സംവിധാനങ്ങളില്ലായിരുന്നു. കാൽനടയായും കാളവണ്ടിയിൽ സഞ്ചരിച്ചും ബസ് സ്റ്റോപ്പിലും റെയിൽവേ സ്റ്റേഷനുകളിലും മണിക്കൂറുകളോളം കാത്തുനിന്നും തെരുവോരത്ത് നിന്നും പൈപ്പിൽ നിന്നും വെള്ളം കുടിച്ച് ദാഹം ശമിപ്പിച്ചും മുണ്ട് മുറുക്കിയെടുത്ത് വിഷപ്പടക്കിയും അവസാനം പ്രസംഗവേദിയിലെത്തുമ്പോൾ അവിടെ കാത്തു നിന്നിരുന്നു. അവരെ അണിയിക്കാൻ പടക്കമാലകളുമായി അവർക്ക് എതിരെ എറിയാനായിട്ട് കല്ലുകളും കുപ്പിച്ചില്ലുകളുമായി അവരടിക്കാനായി വടികളുമായിട്ട് പൗരോഹിത്യ വർഗത്തിന്റെ കാലാൽപ്പടകൾ. അന്ന് രാത്രി വീട്ടിലെത്തി പിഞ്ചു പൈതങ്ങൾക്കൊരുമ്മ നൽകാൻ കഴിയുമോ എന്ന് അവർ ഭയന്നില്ല. പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖം കാണുവാൻ സാധിക്കുമോ എന്നവർ ശങ്കിച്ചില്ല. ഈ ദൗത്യത്തിനു വേണ്ടി അവർ ത്യാഗങ്ങൾ അനുഷ്ഠിച്ചു. തങ്ങളോടൊപ്പം ആരുണ്ട് എന്നോർത്ത് അവർ സർവേ നടത്തിയില്ല. ഇതിൽ നിന്നും അവർ പിന്മാറിയില്ല. അവർ തൗഹീദിന്റെ സംസ്ഥാപനത്തിനു വേണ്ടി സഹനം കൊണ്ടും ധീരത കൊണ്ടും നടത്തിയ പാതയുടെ വഴിയോരത്ത് നിൽക്കാനുള്ള അർഹത 10 ആണ്ടുകൾക്ക് ശേഷം വന്ന എന്നെ പോലെയുള്ളവർക്കില്ല. ഞാനൊരു പ്രഭാഷണം കഴിഞ്ഞ് അടുത്ത പ്രഭാഷണത്തും എത്തിയപ്പോഴേക്കും എനിക്ക് താരപദവി ലഭിച്ചു. ഞാൻ ഇതുവരെയും കുപ്പിയേറ് കൊണ്ടിട്ടില്ല, കല്ലേറ് കൊണ്ടിട്ടില്ല, ത്യാഗങ്ങൾ സഹിച്ചിട്ടില്ല. എന്നാൽ ഞാൻ ഇതിനു മുൻപുള്ള ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു, ഈ സന്ദർഭത്തിൽ ഏറ്റവും ശക്തമായിട്ട് കെ എൻ എമ്മിന്റെ കൂടെ ഞാൻ നിൽക്കും. കാരണം ഇത് ആവശ്യപ്പെടുകയാണ് എന്നിൽ നിന്നും നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും. ഇതുവരെയും നാം ഒന്നും വലിയ നാം എന്ന് പറയുമ്പോൾ മുൻ തലമുറകളെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്, പലരും വലിയ ത്യാഗങ്ങൾ അനുഷ്ഠിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ ഇസ്ലാമിക പ്രബോധകരെ വേട്ടയാടുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും എം എം അക്ബറിന്, നിങ്ങൾക്കറിയാം ഞാനും എം എം അക്ബറും ഒരുപാട് വേദികൾ ഒരുമിച്ച് പങ്കിട്ടതാണ്. 2002 അവസാനം സെപ്റ്റംബർ 11 ഭീകര ആക്രമണത്തിന് ശേഷമാണ് അവസാനമായിട്ട് ഞങ്ങൾ വേദി പങ്കിടുന്നത്. ഭീകരതയ്ക്കെതിരെയുള്ള പ്രചരണങ്ങളാണ് ഞങ്ങൾ അന്ന് നടത്തിയത്. അക്ബറിൽ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്. അക്ബർ ആവർത്തിച്ച് പലരോടും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടുത്തെ അറബി ടീച്ചർമാർക്ക് പോലും ശമ്പളം നൽകുന്നത് ഗവൺമെന്റാണ്, അത്രമാത്രം ഭാരതത്തിൽ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഈ രാജ്യത്തെ നാം സ്നേഹിക്കണമെന്ന് ആവർത്തിച്ച് എത്രയോ പ്രസംഗവേദികളിൽ അക്ബർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ അക്ബറിനെ വേട്ടയാടുമ്പോൾ നാം അക്ബറിനോടൊപ്പം നിൽക്കണം. ഞാൻ നിങ്ങൾക്കറിയാം ഒരു ഇടതുപക്ഷത്തിൽ നിന്ന് വന്നയാളാണ്. ഞാൻ SFI ഡിസ്ട്രിക്ട് കമ്മിറ്റി മെമ്പറായിരുന്ന സമയത്താണ് സുധാകരൻ പ്രസിഡന്റും കോടിയേരി എന്ന സെക്രട്ടറിയുമായിരുന്നു. അന്ന് മുതൽ പല ഘട്ടങ്ങളിലും ഈ പ്രസ്ഥാനവുമായിട്ട് അടുത്തിട്ടുണ്ട്. ഒരിക്കലും അവർക്കൊരു വർഗീയതയുണ്ട്, ഒരു വ്യത്യസ്തമായ നിലപാടുകളുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴും ഞാൻ ആ പാർട്ടിയുമായിട്ട് തന്നെയാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് ഇപ്പോഴും. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, വ്യക്തമായ ഒരു വിവേചനം ഈ ഭരണകൂടത്തിൽ നിന്നും ദൗർഭാഗ്യവശാൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. നാം യോജിച്ചു നിൽക്കണം. മന്ത്രിക്കാനും ഊതിക്കെട്ടാനും മയ്യത്തിന്റെ തലഭാഗത്തിരുന്ന് നീട്ടിയോതാനുമുള്ള മന്ത്രതന്ത്രങ്ങളായി ഖുർആനെ കരുതുന്ന പുരോഹിത വർഗത്തിനെതിരെ നമുക്ക് ശബ്ദിക്കാം. ഇസ്ലാമിക കൽപ്പനകളെ വികൃതമാക്കി ചിത്രീകരിക്കുന്ന മൗലീദ് റാത്തീബിന്റെ മറവിൽ കീശ വീർപ്പിക്കുന്ന ആത്മീയ കച്ചവടക്കാർക്കെതിരെ നമുക്ക് യോജിക്കാം.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇല്ലാത്ത മുടിയും ഇല്ലാത്ത വസ്ത്രവും പറഞ്ഞ് സാമ്പത്തിക ലാഭം കൊയ്യാൻ നടക്കുന്ന മതനേതാക്കളെ നമുക്ക് തുറന്നു കാണിക്കാം. ഇസ്ലാമിന്റെ സുന്ദരമായ സത്യസാക്ഷ്യത്തെ കേവലം രാഷ്ട്രീയവൽക്കരിച്ച ഇസ്ലാമിന്റെ ലളിതമായ ഇബാദത്തിനില്ലാത്ത അർത്ഥം നൽകി വികൃതമാക്കിയ അവരുടെ ഗൂഢാലോചന നമുക്ക് പുറത്തു കൊണ്ടുവരാം. ഇസ്ലാമിക ഖുർആനിക കൽപ്പനകൾക്ക് വിരുദ്ധമായി ഭീകര തീവ്രവാദ പ്രചരണങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നമുക്ക് ശക്തമായ പ്രചരണം നടത്താം. അതോടൊപ്പം തന്നെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, മതേതരത്വത്തെ സ്നേഹിക്കുന്ന, നന്മയെ സ്നേഹിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും നിരീശ്വരവാദികളുമായി നാം കൈകോർത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ മേൽ ഏകാധിപത്യത്തിന്റെ കരിനിഴൽ വീഴാതിരിക്കാൻ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. അതിന് നാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഖുർആനിക കൽപ്പനകൾ, പ്രവാചക നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പിൻപറ്റുക എന്നതാണ്. ഖുർആൻ എന്ത് എന്ന് എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലൂടെ കാണിക്കുക എന്നതാണ്. ഈ ഐക്യം നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരിക്കലും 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 ഒരു പിളർപ്പിന് സാധ്യതയുണ്ടാക്കാതിരിക്കുക. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ കൂട്ടായ്മ, നമ്മളെന്ന കൂട്ടായ്മയിലെ കണ്ണികളാണ് ഞാനും നിങ്ങളും. ആ കൂട്ടായ്മയെ, ആ ഞാനും നിങ്ങളും ഈ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് ശക്തിപ്പെടുത്തേണ്ടതെന്ന് ചോദിച്ചാൽ നാം സ്വയം ചോദിക്കണം, എന്തിനാണ് ഞാൻ കെ എൻ എമ്മുമായി സഹകരിക്കുന്നത്? എന്തിനാണ് ഞാൻ കെ എൻ എമ്മിന്റെ അംഗമായിട്ടുള്ളത്? എന്തിനു വേണ്ടിയാണ് ഞാൻ കെ എൻ എമ്മിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്? ഒരു മനുഷ്യനും, എന്റെ മുൻപിലിരിക്കുന്ന ഒരാളും, കെ എൻ എമ്മിൽ ചേർന്നിട്ടുള്ള ഒരാളും ഒരു രാഷ്ട്രീയമായ അധികാരത്തിന് വേണ്ടി ആരും കെ എൻ എം തെരഞ്ഞെടുക്കില്ല. രാഷ്ട്രീയമാണ് അവരുടെ അത്യന്തിക അധികാരമാണ് അവരുടെ അത്യന്തിക ലക്ഷ്യമെങ്കിൽ അവർ തെരഞ്ഞെടുക്കുക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ആരും കെ എൻ എം തെരഞ്ഞെടുക്കില്ല. സമ്പത്താണ് അത്യന്തിക നേട്ടമെങ്കിൽ അവർ തെരഞ്ഞെടുക്കുക വ്യവസായ സംരംഭങ്ങളാണ്. പ്രശസ്തിക്ക് വേണ്ടിയും ആരും കെ എൻ എം തെരഞ്ഞെടുക്കില്ല. പ്രശസ്തിയാണ് അത്യന്തിക നേട്ടമെങ്കിൽ അവർ തെരഞ്ഞെടുക്കുക ചലച്ചിത്രവേദിയോ കലാവേദിയോ ആയിരിക്കും. പ്രപഞ്ചനാഥനായ സ്രഷ്ടാവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ഈ കെ എൻ എമ്മുമായി സഹകരിക്കുന്നതും കെ എൻ എമ്മിൽ അംഗങ്ങളാകുന്നതും കെ എൻ എമ്മിൽ പ്രവർത്തിക്കുന്നതും. എപ്പോഴെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടായാൽ ഈ തത്വം നിങ്ങളുടെ മനസ്സുകളിൽ എപ്പോഴും കുറിച്ചിടണം, ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്. അല്ലാഹു മഹീന ലിൽ കിതാബി വസ്സുന്ന വമിത്തനാ മൽ ഈമാനി വത്തൗബ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നർ. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, 10 മണിക്ക് തന്നെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കണം എന്ന നിർദ്ദേശമുണ്ട് നമുക്ക്. നമ്മളോട് അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി ബഹുമാനനായ ഹനീഫ് കായക്കുടിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, 1.5 പതിറ്റാണ്ടുകാലമായി കേരളത്തിലെ മുഴുവൻ മുജാഹിദുകളുടെയും മനസ്സിലുണ്ടായിരുന്ന പ്രാർത്ഥന റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അതിൻ്റെ ഉത്തരമായി മുജാഹിദുകളുടെ മനസ്സുകൾ ഐക്യപ്പെടുകയും ചെയ്ത ഈ സന്തോഷത്തിൻ്റെ മുഹൂർത്തത്തിൽ ഒരു കാര്യം മാത്രമാണ് പ്രിയപ്പെട്ട മുജാഹിദുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം യോജിച്ചിരിക്കുന്നു, പക്ഷേ നമ്മുടെ യോജിപ്പ് ഇഷ്ടപ്പെടാത്ത, ഈ ഐക്യം ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ നിരന്തരമായി പല മേഖലകളിലൂടെ വീണ്ടും പഴയ ചിന്തകൾ കുത്തിപ്പൊക്കുവാനും വിദ്വേഷം വർദ്ധിപ്പിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം. ഓരോരുത്തർക്കും അവരവരുടേതായ താല്പര്യങ്ങളുണ്ട്, ഓരോരുത്തർക്കും അവരവരുടേതായ കുടില ലക്ഷ്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട മുജാഹിദുകളോട് വളരെ വിനയത്തോടുകൂടി അപേക്ഷിക്കുവാനുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല
നമുക്ക് നൽകിയ അപാരമായ ഈ അനുഗ്രഹം, ഐക്യത്തിൻ്റെ, ഒന്നിച്ചു ചേരലിൻ്റെ ഈ നിഅമത്ത് നിലനിർത്തുവാൻ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി അബ്ദുൽ ലത്തീഫ് കരിമുലാക്കൽ അവരുടെ ആദരവോടെ ക്ഷണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈറി ഖൽഖിഹി വറസൂലി മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഏറ്റവും ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, അറബിക്കടലിൻ്റെ ഓരത്തെ ഐക്യത്തിൻ്റെ സ്നേഹക്കടലാക്കി മാറ്റിയ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, സൂചിപ്പിക്കപ്പെട്ട പോലെ സമയത്തിന് പരിമിതിയുണ്ട്. ഇത് ഒരു സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, ആവേശത്തിൻ്റെ അതിലേറെ ഒരു മഹാപെരുന്നാളാണ് ഇവിടെ സമാപിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മുസ്ലിം മതസംഘടനകൾക്കിടയിൽ തന്നെ പലപ്പോഴായി പിളരുകയും വളരെ വലിയ പിളർപ്പുകൾ കഴിഞ്ഞിട്ട് കാൽനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഒരിക്കലും ഒരു യോജിപ്പിനെക്കുറിച്ച് ആലോചിക്കുവാൻ പോലും കഴിയാത്ത സംഘടനകൾ മുസ്ലിം സമൂഹത്തിലുണ്ട്. അവർക്ക് ആദർശപരമായി എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട് എന്ന് ഇതുവരെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അതുപോലെ തന്നെ ആത്മീയ ചൂഷണത്തെയും അടിസ്ഥാനമാക്കി നിലകൊള്ളുന്ന ആളുകൾക്ക് ഇന്നുവരെ അതിന് സാധ്യമാകാത്തത് അതിൻ്റെ പിന്നിലുള്ള ഭൗതികമായ ലക്ഷ്യങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. നമുക്കറിയാം, സയ്യിദ് മൗദൂദിയെയും അതുപോലെ തന്നെ സയ്യിദ് കുത്തുബിനെയും അലി ശരിയത്തെയും ഒക്കെ വലിച്ചെറിയാത്ത കാലത്തോളം മതരാഷ്ട്രവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും എല്ലാ തലങ്ങളിൽ നിന്നും പൂർണ്ണമായി രക്ഷപ്പെടാൻ കഴിയാത്ത രണ്ട് വിഭാഗങ്ങൾ രണ്ടു ഭാഗത്തും മറുനിൽക്കുന്നുണ്ട്. അവർക്കും ഒന്നിച്ചൊരുമിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാതിരിക്കുന്നതിൻ്റെ താല്പര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഐക്യശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക തന്നെ അതിനിടയിൽ ഇടങ്കോലിടാൻ ശ്രമിക്കുകയും എന്നാൽ പ്രസ്ഥാനത്തിൻ്റെ ഐക്യത്തിനു വേണ്ടി വളരെയേറെ പ്രാർത്ഥിക്കുകയും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയും ശ്ലാഘിക്കുകയും ചെയ്തുകൊണ്ട് രംഗം കീഴടക്കാൻ വരുന്ന എട്ടുകാലി മമ്മൂഞ്ഞുകളെ ഈ സമുദായം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നത് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണുകയാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ വാചകമാണ് എടുത്തു പറയുന്നത്. ഈ ഐക്യം, ഇത് പിശാചിന് ഏറെ പ്രയാസമുണ്ടാക്കുന്നൊരു വിഷയമാണെന്ന് നമുക്കറിയാം. ആ പിശാചിനെ തിരിച്ചറിയാൻ, അവനെ തുരത്തുവാൻ ആദർശത്തിൻ്റെ പടയണിചേർന്ന് ഒരുമിച്ചൊന്നായി, ഒറ്റ മനസ്സായി, ഒരേ പ്രസ്ഥാനമായി, ഒരേ പ്ലാറ്റ്ഫോമിൽ ശക്തരായി, സജ്ജരായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇൻഷാല്ലാ അടുത്തൊരു കൊല്ലത്തെ ആദർശത്തിൽ അധിഷ്ഠിതമായ, യുക്തിഭദ്രമായ, പ്രമാണബദ്ധിതമായ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ഈ സാഹചര്യങ്ങളെ ശക്തിപ്പെടുത്തി അടുത്ത വർഷം ഡിസംബർ അവസാന വാരത്തിൽ, ആ അവസാനത്തിന് 4 ദിവസങ്ങളിൽ വീണ്ടും ഇതിലേറെ ശക്തരായി, സജ്ജരായി ഒത്തുചേരാൻ പടച്ച റബ്ബ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വഅഹ്റദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എംഎസ്എം പ്രസിഡന്റ് അബ്ദുൽ ജലീൽ മാമാങ്കരെ ആദരവോടെ ക്ഷണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി. വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വൈകിയ ഈ സമയത്ത് കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഇവിടെ ഒരുമിച്ചുകൂടിയ ഈ ജനാവലിയോട് ആവശ്യപ്പെടാനും അപേക്ഷിക്കാനുമുള്ളത് ഇവിടെ ഒരുമിച്ചുകൂടിയ ആളുകളുടെ മക്കളെ ഈ ആദർശ പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥിധാരയിലേക്ക്, എം എസ് എമ്മിലേക്ക് നാളെ മുതൽ സജീവമായി ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താൻ ഓരോ ശാഖാ സമിതികളും ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്താൽ ഇൻഷാ അള്ളാ വരും കാലങ്ങളിൽ വലിയ നവോത്ഥാനം ഈ രാജ്യത്തിനു വേണ്ടി സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഇ അഹമ്മദ് സാഹിബിന്റെ ഈ സമ്മേളനത്തിലുള്ള സന്ദേശം വായിക്കുന്നതിന് ടി പി അബ്ദുൽ ഖയ്യിം അതിനെ ആദരവോടെ ക്ഷണിക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, നേരിൽ അഹമ്മദ് സാഹിബിനെ ഏൽപ്പിച്ച ഒരു സന്ദേശം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഒട്ടധികം സന്ദർഭങ്ങളിൽ ഈ ഐക്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അസുഖം കാരണം അവിടെ എത്തിപ്പെടാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾ അത് ജനങ്ങളെ അറിയിക്കണം, അവരോട് പ്രാർത്ഥിക്കാൻ പറയണം എന്ന് പ്രത്യേകമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേറെയും കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിളിച്ചിരുന്നു, നിർബന്ധിത അവസ്ഥയിലാണ്, ഇവിടെ വിദേശത്താണ്, പങ്കെടുക്കാൻ കഴിയാത്തതിനുള്ള വിഷമം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഇവിടെ തൊട്ടടുത്ത് നമ്മളെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നതായിരുന്നു. പെട്ടെന്നാണ് ഡൽഹിയിലേക്ക് ഒരു സന്ദേശം ലഭിച്ച് അദ്ദേഹം തിരിച്ചു പോകേണ്ടി വന്നത് എന്ന ഖേദപൂർവമായിട്ടുള്ള അവരുടെ അറിയിപ്പുകളും നമ്മോടൊപ്പം അവർ നിൽക്കുന്നു എന്ന അവരുടെ ഉറപ്പും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഹലോ, എം എസ് എം ജനറൽ സെക്രട്ടറി സിറാജ് ചേലേമ്പ്ര. അസ്സലാമു അലൈക്കും ബഹുമാന്യരായ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മാഈൻ. അമ്മാബാദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, മുജാഹിദ് പ്രവർത്തകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരന്മാരെ, കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി മതബോധമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തുവാൻ ക്യാമ്പസുകളിൽ സജീവമായി ചലനാത്മകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ് മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്. ഇൻഷാല്ല അതിൻ്റെ ചരിത്രപരമായ ദൗത്യവുമായി ഇനിയും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി 21-ാമത് പ്രോഫ്കോൺ ഇൻഷാല്ല ജനുവരി 13, 14, 15 തീയതികളിൽ പെരിന്തൽമണയിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വളരെ സന്തോഷപൂർവ്വം ആ പ്രോഗ്രാമിലേക്ക് വരികയും അത് സഹകരിച്ച് വിജയിപ്പിച്ച് ഒരു മതബോധമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ പടുത്തുയർത്തുന്നതിൽ പങ്കാളിയാകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ TP സൂചിപ്പിച്ചത് PB അബ്ദുൽ വഹാബ് MP, അദ്ദേഹം ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. അഹമ്മദ് അനസ് മൗലവി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. ഈ പ്രൗഢമായ സദസ്സിൽ ഒരു പ്രസംഗം ആവശ്യമില്ലാത്ത വിധം വാചാലമായ മഹത്തായ ഈ സന്ദർഭത്തിൽ ഏതൊരു വിശ്വാസിയും ഹൃദയം കൊണ്ടേറ്റെടുത്ത, മനസ്സുകൊണ്ടേറ്റെടുത്ത ഒരു മഹാസംഗമമായി ഇത് മാറുമ്പോൾ ഈ സംഗമത്തിൽ ഓരോ കണ്ണികളായി അണിചേർന്ന് ഈ മഹാസാഗരത്തിനു തീരത്ത് ഒരു തൗഹീദി സാഗരം തീർത്ത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മഹാസമ്മേളനം അവസാനിച്ച് മടങ്ങിപ്പോകുമ്പോൾ ഈ മഹത്തായ കൂട്ടായ്മ കണ്ട്, ഈ മനപ്പൊരുത്തം കണ്ട്, ഈ ആദർശ പ്രഖ്യാപനം കണ്ട്, ഈ മഹത്തായ സംഘടനയുടെ സംവിധാനവും അതിൻ്റെ നേതാക്കളുടെ നേതൃപാടവും കണ്ട് അത്ഭുതത്തോടെ ഈ മഹത്തായ സദസ്സിനെ നോക്കി അത്ഭുതപ്പെടുന്ന ആളുകൾ ഇതിനെതിരെ പലതരത്തിലും പണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ തീരത്തേക്ക് കടന്നു വരുമ്പോൾ ഈത്തപ്പന മരങ്ങളിലും മണൽത്തിട്ടകളിലും വീടുകളിലും പ്രവാചകനെ ഒരു നോക്ക് കാണാൻ കാത്തിരുന്ന ഔസിന്റെയും ഹദ്റജിന്റെയും ഇതര ഗോത്രങ്ങളുടെയും വാഗ്ദാക്കൾ തങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന വിശ്വാസികളെ സ്വീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരേ ഒരു വാചകം തആഹൗ, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാകൂ എന്ന ഒരു വാക്ക് മാത്രമായിരുന്നുവെങ്കിൽ ആ വാക്ക് ആ സ്വഹാബത്തിന്റെ, ഔസിന്റെ, ഹദ്റജിന്റെ, മക്കയുടെ, മദീനയുടെ അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ഒരേ ഒരു മനസ്സുകളെ ക്രമീകരിച്ചുവെങ്കിൽ ആ ഒറ്റ മനസ്സ് ഒരു വലിയ സമുദ്രമായി, ഒരു തിരമാലയായി ആർത്തിരമ്പുമ്പോ അവർക്ക് ഇടയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനങ്ങൾ, നിറവ്യത്യാസങ്ങൾ, ഭാഷാ വൈവിധ്യങ്ങൾ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച്, ഒരു കോപ്പയിൽ വെള്ളം കുടിച്ച് മദീനയുടെ ആ മലർവാടിയിലെ ഈത്തപ്പനത്തോട്ടത്തിൽ ആ സ്വഹാബികൾ ഏകോദര സഹോദരങ്ങളായി ഇരിക്കുന്നത് കണ്ടപ്പോ നൂറ്റാണ്ടുകൾ
ഔസിന്റെയും ഖദ്റജിന്റെയും കുടിപ്പകകൾ തീർക്കാൻ വേണ്ടി പരസ്പരം പോരടിച്ചിരുന്ന ജനത ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ട്, ഒരു കോപ്പയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ട്, അന്നതുവഴി ഒരു ജൂതൻ കടന്നുപോയ ചരിത്രം ഇസ്ലാമിക ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വിശ്വാസികൾ തആഹൌ, നിങ്ങൾ സഹോദരങ്ങളാകൂ എന്ന പ്രഖ്യാപനം പ്രവാചകന്റെ നാവിൽ നിന്ന് അടർന്നു വീഴുമ്പോ അത് ഹൃദയം കൊണ്ടേറ്റെടുത്ത വിശ്വാസികൾ മനസ്സുകൊണ്ട് ഒന്നിച്ചിരുന്നപ്പോ, അവരുടെ ഹൃദയം അവർ ഒന്നിപ്പിച്ചപ്പോ അതുവഴി കടന്നുപോയ ജൂതൻ, ആ ജൂതൻ ഷാസ് ഇബ്നു ഖൈസ് എന്ന് ചരിത്രം പേര് വിളിച്ച് പരിചയപ്പെടുത്തിയ ആ ജൂതൻ മാറി നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് പറ്റില്ല, ഇവർ ഒന്നിച്ചുകൂടാ, ഇവർ ഒരു പാത്രത്തിൽ ഉണ്ടുകൂടാ, ഇവർ ഒരു കോപ്പയിൽ വെള്ളം കുടിച്ചുകൂടാ. ഒരു മുനാഫിക്കനെ ആ ജൂതൻ വിളിച്ചു വരുത്തിയിട്ട് ആ ഈത്തപ്പന മരങ്ങൾക്കിടയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, ഔസു ഗോത്രമാണ് ഇവിടെയുള്ളത്, ഹദർജുകാരാണ് ഇപ്പുറത്തുള്ളത്, നിങ്ങൾ അവർക്കിടയിലേക്ക് ചെന്നിട്ട് അവരുടെ ജാഹിലീയത്തിനെ ഓർമ്മപ്പെടുത്തണം, അവർ തമ്മിലുണ്ടായിരുന്ന കുടിപ്പകകളെ ഓർമ്മപ്പെടുത്തണം. അങ്ങനെ ആ മുനാഫിക്ക് ഷാസ് ഇബ്നു ഖൈസ് എന്ന ജൂതന്റെ ഉപദേശം കേട്ട് ആ മദീനയിലെ ഈത്തപ്പന തോട്ടങ്ങൾക്കിടയിലേക്ക് സ്വഹാബത്ത് ഒന്നിച്ചിരിക്കുന്ന സദസ്സിലേക്ക് വന്നിട്ട് ഔസിന്റെയും ഹദർജിന്റെയും പഴയ കുടിപ്പകകളുടെ ക്ലിപ്പിങ്ങുകൾ ഇട്ടപ്പോ, ആ സംസാരം അവർക്കിടയിലേക്ക് വിട്ടപ്പോ, ആ കൂടിയിരുന്ന സ്വഹാബത്തിൽ ചില ആളുകൾ ആ പഴയ ജാഹിലിയത്തിന്റെ ചിന്തകൾ സംസാരത്തിലേക്ക് കൊണ്ടുവന്നു. ആ ഇന്നലകൾ അവർ ഓർത്തെടുത്തു. അന്നത്തെ ഔസിന്റെയും ഹദർജിന്റെയും മഹിമകൾ അവര് പറയാൻ തുടങ്ങി. ഒരു പാത്രത്തിൽ വെള്ളം കുടിച്ചിരുന്നവർ, ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിരുന്നവർ രണ്ടു ചേരിയായി, രണ്ട് വിഭാഗമായി അവിടെ മാറിയപ്പോ അവർ പ്രവാചകന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു, ഹബീബിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. രണ്ട് വിഭാഗമായി ഔസും ഖദ്റജും രണ്ടാമത് വാലെടുക്കുമ്പോ പ്രവാചകൻ അവർക്കിടയിലേക്ക് ഓടി ചെന്നിട്ട് പറഞ്ഞു, അരുത്, ജാഹിലിയത്തിന്റെ കറകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്, ഇത് തനിച്ച ജാഹിലിയത്താണ്. നിങ്ങൾ വേദം നൽകപ്പെട്ട ഷാസ് ഇബ്നു ഖൈസിനെ പോലെയുള്ള മനുഷ്യരുടെ ഉപദേശം സ്വീകരിച്ചാൽ നിങ്ങളുടെ ഈമാനിന് ശേഷം അവർ നിങ്ങളെ കുഫ്റിലേക്ക് നയിച്ചു കൊണ്ടുപോകും എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇംറാനിലെ 100 മുതൽ 109 വരെയുള്ള ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചുകൊണ്ട് ആ ജാഹിലിയത്തിന്റെ കറ വിശ്വാസികളുടെ മനസ്സിലേക്ക് അവരുടെ സാഹോദര്യത്തിന് ശേഷം കടത്തിവിടാൻ ശ്രമിച്ച ശാസുമാരെ ശാസിച്ചിട്ടുണ്ട് എങ്കിൽ ഈ മഹത്തായ സംഗമം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന പ്രിയപ്പെട്ട മുജാഹിദുകളെ ഇന്നലകളെ ഓർമ്മിപ്പിക്കാൻ ആ ഇരുണ്ട ദിനങ്ങളെ ഓർമ്മിപ്പിക്കാൻ ശാസുമാർ നമുക്കിടയിലുണ്ട്. അവർ കുതന്ത്രങ്ങൾ മെനയുന്നുണ്ട്. ഷാസ് ഇബ്നു ഖൈസുമാരോട് നമുക്കിടയിലേക്ക് കടന്നു വരുന്ന വേളയിൽ നമുക്ക് ഓതി കൊടുക്കാൻ കഴിയണം വിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇംറാനിലെ 100 മുതലുള്ള ആയത്ത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച ഒരു ചോദ്യവും, നിങ്ങൾക്കെങ്ങനെ ഇനി അവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയും, നിങ്ങൾക്കെങ്ങനെ ഇനി കുഫ്റിലേക്ക് തിരിച്ചു പോകാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ എന്ന വിശുദ്ധമായ സൂക്തം ഓതിക്കൊടുത്ത് അത്തരത്തിലുള്ള ആളുകളെ മുഴുവനും നിരാശപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഇത് ഐക്യമാണ്, ഇത് സാഹോദര്യമാണ്, ഇത് തൗഹീദാണ്, ഇത് സുന്നത്താണ്, ഇത് മുജാഹിദ് പ്രസ്ഥാനമാണ് എന്ന് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ച് നാം എല്ലാവരും അല്ലാഹുവിനെ തസ്ബീഹ് ചെയ്ത് അല്ലാഹുവിനെ തക്ബീർ ചെയ്ത് തിരിച്ചു പോകാൻ തയ്യാറാവുക. അല്ലാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സമ്മേളനത്തിൽ സംബന്ധിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുകയാണ്. സമാധാനത്തോടെ, സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ നാം പിരിഞ്ഞു പോവുക. ബുദ്ധിമുട്ടുകളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ആർക്കും വിഷമങ്ങളിൽ ഉണ്ടാക്കാതെ നല്ല രൂപത്തിൽ പിരിഞ്ഞു പോവുക. വളണ്ടിയേഴ്സ് ഇവിടെ നിൽക്കുകയും ഈ സ്ഥലം വളരെ ക്ലീനാക്കിയതിന് ശേഷം മാത്രം അവർക്ക് നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുണർത്തുന്നു. ട്രാഫിക്കിലുള്ള വളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ മാനിച്ചായിരിക്കണം. ഇസ്ലാം ഓപ്പൺ ഫോറത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അനൈക്യത്തിന്റെയും ഛിദ്രതകളുടെയും വാർത്തകൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ വ്യത്യസ്തമായ ഒരു അനുഭവത്തിന് കോഴിക്കോട് നഗരം സാക്ഷ്യം വഹിക്കുകയാണ്.
ലോക മുസ്ലിങ്ങൾക്ക് തന്നെ മാതൃകയാക്കാവുന്ന ഐക്യത്തിന്റെ സന്ദേശവുമായി ഐക്യസംഘത്തിന്റെ പിൻതലമുറക്ക് റേഡിയോ ഇസ്ലാം ഓപ്പൺ ഫോറത്തിലൂടെ മുജാഹിദ് ഐക്യത്തെക്കുറിച്ച് പൊതുസമൂഹം സംബോധിക്കുന്നു. സമൂഹത്തിന്റെ കെട്ടുറപ്പിനും വിജയത്തിനുമൊക്കെ ഈ പ്രവർത്തനം ഉതകട്ടെ. മനുഷ്യന്റെ പാരത്രിക വിജയത്തിനും ഈ പ്രവർത്തനം ഉതകട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെ വിവിധങ്ങളായ ആരോപണങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും പേരിൽ അകറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉള്ള കാലഘട്ടത്തിൽ സമുദായ സംഘടനകൾ ഒരു കുടക്കീഴിലേക്ക് വരിക, അത് എല്ലാ രീതിയിലും സമുദായത്തെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. 2002 14 വർഷം മുമ്പുണ്ടായ പിളർപ്പ് നിർഭാഗ്യകരമായി. അത് ഇരു വിഭാഗത്തിനിടയിൽ അകച്ച സൃഷ്ടിക്കുകയും സമുദായത്തിൻ്റെ ഒട്ടേറെ സമയവും സമ്പത്തും അധ്വാനവും പാഴാവാൻ കാരണമായി തീരുകയും ചെയ്തു. വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് നല്ലത് തന്നെ, പക്ഷെ മറ്റുള്ള സംഘടനകളോടും മുഴുവനും ലയിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും വളരെ മൃദുലമായൊരു സമീപനമെങ്കിലും എടുക്കാൻ സാധിക്കും. ലക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യതിചലിച്ചു പോകുന്ന നമ്മള് തിരിച്ചു വരുന്ന എന്റെ ആദ്യത്തെ ഒരു എന്താ ആ സ്ഫുരണം എന്നെ സംബന്ധിച്ചോളം വളരെ തൃപ്തികരമാണ്, സന്തോഷമാണ്. ഇത് ചെയ്യേണ്ടത് ഇതിനിടയ്ക്ക് ഈ വിട്ടു നിൽക്കുന്ന കാലഘട്ടത്തിലൊക്കെ കുറെ കാര്യങ്ങൾ എന്റെ കയ്യിൽ സംഭവിച്ചിട്ടുണ്ടോ, നല്ലതുണ്ടോ ചീത്തയുണ്ടോ? നല്ലതിന് നമ്മൾ മുൻകൂത്തൂക്കം കൊടുത്തു കഴിച്ച് ചീത്തയെ നമ്മൾ മറക്കാൻ ശ്രമിക്കാം. എല്ലാ വിഭാഗങ്ങളിലേക്കും നമുക്ക് ഈ ആശയം എത്തിക്കാനും ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും വാതായനകൾ നമ്മൾ പരസ്പരം തുറന്നിടണം. അതുപോലെ സൗഹൃദത്തിന്റെ തലത്തിൽ നമുക്ക് വ്യത്യസ്തമായ ആശയങ്ങൾ വളരെയും സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞ് തീർക്കാൻ കഴിയും. അതിലേക്കാണ് ജനങ്ങളുടെ ശ്രദ്ധ, കോമൺ തീംസിലേക്കാണ്, കോമൺ ആയിട്ടുള്ള ആശയങ്ങളിലേക്കാണ് നാം ജനങ്ങൾ ക്ഷണിക്കേണ്ടത്. എന്തായാലും ഈ ചുറ്റുവട്ടത്തിൽ ഒരേ ആശയക്കാർ, ഒരേ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ ഒന്നിച്ചു വരുന്നത് സമൂഹത്തിന് നന്മ ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്കറിയാം, കേരളത്തിൻ്റെ മുസ്ലിം സാമൂഹിക പശ്ചാത്തലത്തിൽ കെ മൗലവിയും വക്കം മൗലവിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും തുടങ്ങിയ നവോത്ഥാന നായകന്മാർ വരുത്തിയ മതപരവും വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്ക് പിന്തുടർച്ച ആവശ്യമാണ്. ഇസ്ലാമിനെ ഒറ്റതിരിച്ച് തകർക്കാൻ ശ്രമിക്കുന്ന വളരെ ആസൂത്രിതമായ പരിശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് ഇസ്ലാമിനെ ഋജുവായ വിധത്തിൽ ലോകത്തോട് വിളിച്ചു പറയാൻ ഏറ്റവും ശക്തമായി നിൽക്കേണ്ടുന്ന ഒരു കാലമാണിന്ന്. അങ്ങനെയുള്ള ഒരു വലിയ നവോത്ഥാന പ്രസ്ഥാന ചരിത്രമുള്ള മുജാഹിദ് പ്രസ്ഥാനം ഐക്യപ്പെട്ടു എന്നത് കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ അനുഭവമാണ്. കേരളീയ ജനതയെ ഉണർവിന്റെയും ഉന്മേഷത്തിന്റെയും യഥാർത്ഥ വിശ്വാസത്തിന്റെയും ചൈതന്യത്തിലേക്കും സൗന്ദര്യത്തിലേക്കും അവരെ നയിക്കാൻ ഈ ലയനം കൊണ്ട് സാധ്യമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പ്രസ്ഥാനം വീണ്ടും ഒന്നിച്ചു നിന്നുകൊണ്ട് ബഹുസ്വര സമൂഹത്തിൽ സക്രിയമായിട്ട് ഇടപെടാൻ തീരുമാനിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമൂഹത്തെ പൊതും പുറമെ നിന്നുകൊണ്ട് വീക്ഷിക്കുന്ന എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. നന്മകളുടെ ഈ ഒരുമ ചരിത്രപരമായ ഒരു ആവശ്യം തന്നെയാണെന്നതിൽ സംശയമില്ല. ഇത് ഇതര മുസ്ലിം സംഘടനകൾക്ക് ഒരു മാതൃകാപരമായ നന്മയുടെ ചിഹ്നമായി തീരട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് സംഘടന. ഈ ഇപ്പോൾ രണ്ട് വിഭാഗമായി തിരഞ്ഞെടുക്കേണ്ടി ബോധ്യമാകണം. തദനുസൃതമായ പ്രവർത്തനങ്ങൾ ആവശ്യം. ഖുർആൻ പറയുന്നത് വഅഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു, അള്ളാഹുവിന്റെ പാശത്ത് മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത്. ഇത് ഖുർആന്റെ നിർദ്ദേശമാണ്. യഥാർത്ഥത്തിൽ മുജാഹിദിന്റെ രണ്ട് ഗ്രൂപ്പുകളും ഖുർആനിന്റെ സന്ദേശം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവിതം അടയാളപ്പെടുത്തുമ്പോൾ മാത്രമാണ് വ്യക്തികളായാലും പ്രസ്ഥാനങ്ങളായാലും ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്. അത്തരത്തിൽ കേരള മുസ്ലിം ചരിത്രത്തിൽ
രണ്ടാം നവോത്ഥാനത്തിന് നാന്ദി കുറിക്കുന്നതാകട്ടെ ഈ ഐക്യമഹാസംഗമം എന്ന ആശംസകളോടെ ടീം റേഡിയോ ഇസ്ലാം സൈനിങ് ഓഫ് ഫ്രം റേഡിയോ.